അതെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. പ്രണാം. ഹരേ കൃഷ്ണ. ഇന്നലെ സുഭാഷിണി മാതാജിനെയും വല്ലഭി മാതാജിയും ക്ലാസ്സിൽ കണ്ടില്ല. മാതാജി ഞങ്ങള് ക്ലാസ്സിലത് അറിഞ്ഞില്ല മാതാജി. ലിങ്ക് കിട്ടിണ്ടായിരുന്നില്ല. രാവിലെ ഇട്ടത് കണ്ടില്ല. 8:15 വരെ നോക്കി കാണാതെ ഇപ്പൊ ക്ലാസ് ഇല്ല വിചാരിച്ചു. ഓ, അങ്ങനെ കയറാതെയാണോ? ഞാൻ വിചാരിച്ചു എന്തെങ്കിലും അത്യാവശ്യം വന്ന്. അത് ശരി. രാവിലെ അമ്പലത്തിലൊക്കെ പോയിരുന്നു മാതാജി. അപ്പൊ രാവിലത്തെ ലിങ്ക് നോക്കിയത് ഇട്ടത് കണ്ടില്ല. രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്നപ്പോഴേ. എന്തായാലും ലിങ്കും സെയിം ലിങ്ക് അല്ലേ മാതാജി? എന്താ പ്രഭു? ഇത് എല്ലാ ദിവസവും നമ്മൾ ലിങ്ക് ഇടുന്നുണ്ടെങ്കിലും നമ്മൾ ലിങ്ക് സെയിം ആണ്. വല്ലപ്പോഴും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമേ മാറ്റുന്നുള്ളൂ. പക്ഷെ കണ്ടില്ല പ്രഭു. ഒരു പുലർച്ചിട്ടത് അറിഞ്ഞില്ല. ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് ഉച്ചയായി. പിന്നെ നോക്കിയപ്പോ കാണുന്നില്ല. അപ്പൊ ഇല്ല വിചാരിച്ചു ക്ലാസ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമ്മുടെ ഗൂഗിൾ മീറ്റ് ഇതൊക്കെ സെയിം എല്ലാ പ്രാവശ്യവും ഒരേ ലിങ്ക് ആയിരിക്കും. അപ്പൊ ദിവസം ഇട്ടില്ലെങ്കിലും പഴയ ലിങ്ക് നോക്കി ചെയ്താൽ മതി. പിന്നെ എന്തെങ്കിലും പുതിയ ലിങ്ക് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അത് മെസ്സേജ് ചെയ്യും. ഇനി ശ്രദ്ധിക്കാം പ്രഭു. നമുക്കത് മിസ്സായി. മാതാജി ലിങ്ക് ഒന്ന് ഇടണേ പ്രഭു. ഇന്നലത്തെ ക്ലാസ്സിന്റെ ലിങ്ക് ലിങ്ക് ഇട്ടേക്കാട്ടോ. ഇന്ന് പ്ലേലിസ്റ്റും കൂടെ അപ്ഡേറ്റ് ചെയ്തിട്ട് അയക്കാം. താങ്ക് യു മാതാജി. എല്ലാ പ്രഭുസിന്റെയും മാതാജിയുടെ എല്ലാവരുടെയും പ്രേയേഴ്സും ബ്ലെസ്സിങ്സും അമ്മയ്ക്ക് എനിക്ക് വേണം. താങ്ക് യു സോ മച്ച്. ഇന്നലത്തെ ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. ഓക്കെ ഓക്കെ മാതാജി. ഇന്നലെ മാതാജിക്കും അമ്മക്കും വേണ്ടി. ഹരേ കൃഷ്ണ മാതാജി. ഉപദേശാമൃതത്തിന്റെ ലാസ്റ്റ് ഇട്ടിട്ടില്ലല്ലോ, 11ാമത്തെ അധ്യായം. 11 ഉപദേശാമൃതത്തിന്റെ ലാസ്റ്റ് ഇട്ടിട്ടില്ലല്ലോ മാതാജി. 11 10ന്റെ പകുതിയും 11. അത് പ്ലേലിസ്റ്റിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് പ്ലേലിസ്റ്റ് ഷെയർ ചെയ്യാം. അപ്പൊ അതിനകത്ത് ഇന്ന് എടുക്കുന്നതും ഇന്ന് ഉപദേശാമൃതം ഫുള്ളും ഉണ്ടാവും. ഇന്ന് വരെ എടുത്ത ഈശോപനിഷത്തും ഉണ്ടാവും. ഓക്കെ മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. ഓം നമോ. അറ്റൻഡൻസ് അല്ലേ? ഓക്കെ മാതാജി ഇരുന്നാണ്. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗതാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांदा राधा कांदा नमोस्तुते. तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यैव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण. മാതാജി സൗണ്ട് ക്ലിയർ അല്ലേ? സൗണ്ട് ക്ലിയർ ആണ്. ഓക്കെ. ഇടയ്ക്ക് എല്ലാം ബ്രേക്ക് ആവുന്നുണ്ടോ? ഇവിടെ നെറ്റ്വർക്ക് ഇച്ചിരി ഒരു ക്ലിയർ ആണ്. കുഴപ്പമൊന്നുമില്ല. കുഴപ്പമില്ല. ഓക്കെ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ശ്രീ ഈശോപനിഷത്തില് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇൻട്രൊഡക്ഷൻ ആണ് കണ്ടത്. ഇന്ന് നമ്മൾ ആദ്യത്തെ ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ് ഞാൻ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്ര ഇതിനകത്തൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഹരേ കൃഷ്ണ. ഒന്ന് ക്ഷമിക്കണേ, നമുക്ക് ഒരു പ്രാർത്ഥന ചെയ്യാനായിരുന്നു. അതായത് നമ്മുടെ കണ്ണൂര് പൂജാരിയായി നിന്നിട്ടുള്ള ഇസ് ഗ്രേസ് രംഗി ഗൗർ ഹരിദാസ് പ്രഭുജി, മായാപൂരിലുള്ള ആളായിരുന്നു പൂജാരിജി. അദ്ദേഹം ഇന്ന് വൈകിട്ട് കൊൽക്കത്തയിലെ ഒരു ആസ്പത്രിയിൽ വെച്ചിട്ട് ശരീരം വെടിഞ്ഞു, ഭഗവദ്ധാമം പോയി. അപ്പോൾ ആ പ്രഭുജിക്ക് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കണം എല്ലാവർക്കും കൂടി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ ഈശോപനിഷത്തില് നമ്മൾ ആദ്യം കാണുന്നത് ധ്യാന മന്ത്രത്തിലേക്ക് പോവുകയാണ്. ഇപ്പൊ ഇന്നലെ നമ്മൾ ഇൻട്രൊഡക്ഷൻ ആണ് കണ്ടത്. ഇന്ന് ധ്യാന മന്ത്രത്തിലേക്ക് കടക്കുന്നു. അപ്പോൾ ധ്യാന മന്ത്രം ഇതിലെ മൊത്തം 18 ധ്യാന മന്ത്രം അല്ലാതെ 18 മന്ത്രങ്ങളുണ്ട്. അപ്പൊ സാധാരണ നമ്മൾ എന്ത് കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ആദ്യം നമ്മൾ മംഗളാചരണം ചൊല്ലിയിട്ടാണ് തുടങ്ങുന്നത്. അതെന്തിനാണ് നമ്മൾ സാധാരണ എന്തും തുടങ്ങുന്നത്? മംഗളാചരണം ചൊല്ലിയിട്ട് തുടങ്ങുന്നത് ഗുരുവിന്റെ കൃപ ഉണ്ടെങ്കിലേ നമുക്ക് ഗുരുവിന്റെ കൃപയ്ക്ക് അല്ലെ ആശീർവാദം കിട്ടാനും, കൂടാതെ നമ്മൾ ഗുരുവിനെ മഹത്വപ്പെടുത്തുകയും കൂടെ ചെയ്യാൻ. പക്ഷെ ഇവിടെ ഈശോപനിഷത്തിൽ ആദ്യം ധ്യാന മന്ത്രം കൊടുത്തിരിക്കുന്നത് അത് ഇതുപോലെ കൃപ കിട്ടാൻ അങ്ങനെയല്ല. പരമപുരുഷൻ അത് സ്ഥാപിക്കുകയാണ്. പരമദിവ്യോത്തമ പുരുഷൻ ആയിട്ടുള്ള ഭഗവാനാണ് എല്ലാത്തിൻ്റെയും നിയന്താവ്. അദ്ദേഹമാണ് എല്ലാത്തിൻ്റെയും ഉടമസ്ഥൻ. അദ്ദേഹമാണ് എല്ലാത്തിനെയും സൃഷ്ടിച്ചത്. ഇതിനെ ഉറപ്പിക്കുന്ന, സ്ഥാപിക്കുന്ന ഒരു മന്ത്രമാണ് ഈ ധ്യാന മന്ത്രത്തിൽ പറയുന്നത്. അപ്പോൾ ഇത് ബലദേവ് വിദ്യാഭൂഷണാണ് ഇതിനെ ഈശോപനിഷത്തിൽ കമന്ററി എഴുതിയപ്പോൾ പറഞ്ഞതാണ്. ഈ മന്ത്രം സ്ഥാപിക്കുകയാണ്. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള കൃഷ്ണനാണ് എല്ലാത്തിൻ്റെയും നിയന്താവ്, പരിപാലകൻ, ഉടമസ്ഥൻ, സൃഷ്ടി ചെയ്യുന്നതും എല്ലാം അദ്ദേഹമാണ് എന്നുള്ളതിന് സ്ഥാപിക്കുന്ന ഒരു മന്ത്രമാണ് ഈ ധ്യാന മന്ത്രം. അപ്പോൾ ഇവിടെ പരമ ദിവ്യോത്തമ പുരുഷനെ ആ പൂർണ്ണത, അദ്ദേഹം എത്ര പൂർണ്ണനാണ്, ആ പരമസത്യം എന്താണ് എന്ന് ഈ മന്ത്രത്തിലൂടെ നമുക്ക് വെളിവാക്കി തരികയാണ്. ഇത് ഫേമസ് ആയിട്ടുള്ള മന്ത്രമാണ് അല്ലെ, എല്ലാവർക്കും അറിയാവുന്ന മന്ത്രമാണ്. ഈ മന്ത്രവും അടുത്ത മന്ത്രം 1, ഇത് രണ്ടുമാണ് നമുക്ക് ഈശോപനിഷത്തിൽ പഠിക്കാനുള്ളത്. ആകെ 2 എണ്ണേ ഉള്ളൂ. ഈ ധ്യാന മന്ത്രവും മന്ത്രം 1 നമുക്ക് കാണാതെ പഠിക്കേണ്ട മന്ത്രങ്ങൾ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഒന്ന് ചെല്ലാമോ ആരെങ്കിലും? ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ. ഹരേ കൃഷ്ണ. പ്രേമാഞ്ജന പ്രഭുവും ഗോപിഭാവ പ്രഭു രണ്ടുപേരും ചൊല്ലും. ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും, വേറെ ആരെങ്കിലും? ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ
പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജേശ്വരി മാതാജിയാണ് നേരത്തെ ചൊല്ലാൻ വന്നല്ലേ? മാതാജി ചൊല്ലിക്കോ? ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നത് ഓം, ഓമിലൂടെയാണ് തുടങ്ങുന്നത്. ഓം എന്ന് പറഞ്ഞാൽ ആരെയാണ്? ഹരേ കൃഷ്ണ മാതാജി. പൂർണ്ണ മുദച്യതെന്നാണ് മൃദച്യത എന്നാണ്? മൃദച്ഛതയെന്നല്ലേ പറഞ്ഞത്? എന്റെ ബുക്കില് മൃദച്യത എന്നാണ് കിടക്കുന്നത്. എല്ലാവരുടെ പുസ്തകത്തിലും അത് തന്നെയാണ് മാതാജി. മൃ ആണ് കിടക്കണേ. അല്ല മാതാജി, അതിന്റെ വേർഡ് ടു വേർഡ് അർത്ഥം ഉദച്ഛ്യത. പഴയ പുസ്തകത്തിലാണോ അങ്ങനെ കിടന്നത്? ആ മാതാജി. എന്റെ കയ്യിലുള്ള ബുക്കില് മൂന്ന് തന്നെയാണ് കിടക്കുന്നത്. എന്റെ കയ്യിലുള്ള 3 തന്നെയാ കിടക്കുന്നത് മാതാജി. പൂർണ്ണ മുദച്ഛത എന്നാണ് അതിന്റെ അർത്ഥം. വായിക്കുമ്പോഴും അങ്ങനെ തന്നെയാ ഉള്ളത്. പൂർണ്ണം ഉദച്യത എന്നാണ്. ഉദച്യത എന്ന്. അപ്പം ഊ ആണ്. ആണ്. അതെ. ഓക്കെ. അങ്ങനെ ചെയ്തത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഓക്കെ, താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. അപ്പോ ഓമിലാണ് തുടങ്ങുന്നത് അല്ലെ? ഓം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ആരെ അഡ്രസ് ചെയ്യാനാണ് ഓം പറയുന്നത്? ഭഗവാന്. പുരുഷനെ പറയുകയാണല്ലേ. അപ്പൊ പരിപൂർണ വസ്തു എന്നാണ് ഇവിടെ പറയുന്നത്. ഓം എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെയാണെന്ന് നമ്മൾ ഭഗവത്ഗീതയിൽ ഭഗവാൻ തന്നെ പറയുന്നുണ്ടല്ലേ. 17-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത് ആ ഓം ശബ്ദം അത് ഞാനാകുന്നു എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോ ഇവിടെ സത്യയുഗത്തില് ഒരു വേദമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മള് കലിയുഗം വന്നപ്പോഴാണ് വേദങ്ങൾ 4 അപ്പൊ അവിടുത്തെ ഒരേ ഒരു മന്ത്രം എന്ന് പറഞ്ഞാൽ എല്ലാ മന്ത്രങ്ങളും ഓമിലാ തുടങ്ങും. ഓം. അപ്പൊ അതേ ഓമാണ് കലിയുഗം വന്നപ്പോ എന്തായി മാറിയത്? ഹരേ കൃഷ്ണ മഹാമന്ത്രമായിട്ട് മാറിയത്. കാരണം അന്ന് ഈ ഓം എന്നുള്ള മന്ത്രം ഉച്ചരിക്കാൻ ബ്രാഹ്മണർക്കായിരുന്നു യോഗ്യത. മറ്റുള്ളവർക്ക് അത് ഉച്ചരിക്കാൻ യോഗ്യത കൊടുത്തില്ല. പക്ഷെ കലിയുഗമായപ്പോ എല്ലാരും ശൂദ്രരാണ്. കലോ ശൂദ്ര സംഭവ. അപ്പൊ അവർക്കാർക്കും ഇത് ഉച്ചരിക്കാനുള്ള യോഗ്യത ഇല്ലായിരുന്നു. അതുകൊണ്ട് പരമപുരുഷനെ അഡ്രസ്സ് ചെയ്യാനായിട്ട് ഭഗവാൻ തന്നെ നമുക്ക് മഹാമന്ത്രം, കലിയുഗത്തിലെ മഹാമന്ത്രമായിട്ട് വന്നു. ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. ഇപ്പം ധ്രുവ മഹാരാജായാലും പ്രഹ്ലാദനായാലും എല്ലാം ഓം വെച്ച് ഉച്ചരിക്കുന്നുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ ഓമിലാണ് തുടങ്ങുന്നത്. അപ്പൊ ഓം എന്ന് പറഞ്ഞാൽ ആ പരിപൂർണ വസ്തുവിനെയാണ് അഡ്രസ് ചെയ്യുന്നത്. പരിപൂർണമായത്. അത് ഇതം ഈ പ്രതിഭാസ പ്രപഞ്ചം. പൂർണ്ണാത് പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണമായ ഏകകം ഉദച്യതേ നിർമ്മിക്കപ്പെടുന്നു. പൂർണ്ണസ്യ പരിപൂർണതയിൽ നിന്ന് പരിപൂർണതയുള്ള ഏകകം ആദായ നീക്കം ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണം മുഴുവനായത് ഏവം പോലും അവശേഷിക്കുന്നു. പൂർണ്ണമായ പൂർണ്ണത പൂർണ്ണമായും പൂർത്തിയായി അത് ആ സമ്പൂർണ്ണം പൂർണ്ണമായി പൂർത്തിയാകുന്നു. അപ്പൊ ഇവിടെ എന്താണ് വിവർത്തനം? പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണ്ണവുമാകയാൽ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ പ്രതിഭാസിക പ്രപഞ്ചവും അതുപോലെ മറ്റുള്ളവയും പരിപൂർണമാണ്. പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്ന എന്തും സ്വയം പൂർണ്ണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടെ നിന്ന് സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്ന കാര്യങ്ങൾ ഒന്ന്, ഭഗവാൻ പൂർണ്ണനാണ്. അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതും പൂർണ്ണമാണ്, പരിപൂർണമാണ്. അപ്പൊ പൂർണ്ണതയിൽ നിന്ന് എന്ത് ഉത്ഭവിച്ചാലും അദ്ദേഹം പൂർണ്ണനായി തന്നെ നിൽക്കുന്നു. ഇതാണ് പറയുന്നത്. എല്ലാം പൂർണ്ണം പറയുന്നല്ലേ. അപ്പൊ ഭഗവാൻ പൂർണ്ണനാണ്. അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ പ്രപഞ്ചവും
അതുപോലെ മറ്റുള്ളവയും പൂർണ്ണമാകും. അപ്പൊ ഭഗവാൻ പൂർണ്ണനാണ്. അദ്ദേഹം സൃഷ്ടിക്കുന്ന എന്തും പൂർണ്ണങ്ങളായി തന്നെ നിൽക്കും. പക്ഷെ പിന്നെ ഒരു കാര്യം കൂടെ എന്താ പറയാ, പൂർണ്ണത്തിൽ നിന്ന് വരുന്നത് പൂർണ്ണമാകുമ്പോൾ പൂർണ്ണം പൂർണ്ണമായി തന്നെ നിൽക്കുന്നു. ഉദാഹരണം പറഞ്ഞാൽ നമ്മളൊരു പേപ്പർ, ആ പേപ്പർ ഇങ്ങനെ കീറി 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 എടുക്കുമ്പോൾ അവസാനം നമ്മളെ കയ്യിലുള്ള ആ ഒരു പേപ്പർ എന്തായി മാറും? നമ്മളെ കയ്യിലുള്ള പേപ്പർ കീറി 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 കളഞ്ഞു, ആ പേപ്പർ എന്തായി മാറി? ചെറിയൊരു ഒന്നും ഇല്ലാണ്ടായി തീരും. ചെറിയൊരു പേപ്പർ ഭാഗം. ഇല്ലാണ്ടാവും അല്ലേ? ഈ ഭൗതിക ലോകത്ത് നമ്മൾ അങ്ങനെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ നിന്ന് അനേക കോടിക്കണക്കിന് പൂർണ്ണങ്ങൾ ഉത്ഭവിക്കുന്നുണ്ട്. പക്ഷെ ഭഗവാൻ പൂർണ്ണനായി തന്നെ, അദ്ദേഹത്തിൽ നിന്ന് ഒന്നും കുറയുന്നില്ല. പേപ്പറിൽ നിന്ന് കീറി കീറി എടുക്കുമ്പോൾ പേപ്പർ കുറയും, പക്ഷെ ഭഗവാനിൽ നിന്ന് ഓരോന്ന് ഉത്ഭവിക്കുമ്പോൾ ഭഗവാൻ കുറയുന്നില്ല. അതാണ് പൂർണ്ണത്തിൽ നിന്നുണ്ടാകുന്ന എന്തും സ്വയം പൂർണ്ണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടുന്ന് സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. ഇപ്പം കാരണസാഗരത്തിൽ വസിക്കുന്ന കാരണോദകശായി വിഷ്ണു, അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നു. ആ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിന്റെ സൈസ് കുറയോ, അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും കുറഞ്ഞു വരുന്നുണ്ടോ? ഇല്ല, അദ്ദേഹം ആ പൂർണ്ണനായി തന്നെ നിൽക്കുകയാണ്. അതാണ് അവിടെ പറയുന്നത്. അദ്ദേഹത്തിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉണ്ടാകുന്നു, പക്ഷെ അദ്ദേഹത്തിന് ഒരു മാറ്റമില്ല, സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. അതാണ് ഇവിടെ ആ പരമപുരുഷൻ പൂർണ്ണനാണ്. പൂർണ്ണൻ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആണ്, ഒരു കുറവും ഇല്ല, ഇൻകംപ്ലീറ്റ് ആയിട്ട് ഒന്നുമില്ല. അദ്ദേഹം സൃഷ്ടിക്കുന്നതും പൂർണ്ണങ്ങളായിട്ട് തന്നെയാണ് ഉണ്ടാകുക. പരിപൂർണ സത്ത, പരമനിരപേക്ഷ സത്യം എന്നത് പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ്. നിരാകാര ബ്രഹ്മത്തെയോ പരമാത്മാവിനെയോ സാക്ഷാത്കരിക്കുക എന്നത് പരിപൂർണ സത്ത ഭാഗികമായി മാത്രം സാക്ഷാത്കരിക്കലാണ്. പരമദിവ്യോത്തമ പുരുഷൻ സച്ചിദാനന്ദ വിഗ്രഹനാണ്. അപ്പോൾ ഇവിടെ നമുക്കറിയാം 3 തരത്തിലുള്ള സാക്ഷാത്കാരം ഏതൊക്കെയാണ്? 3 ബ്രഹ്മസാക്ഷാത്കാരം, ഭഗവാൻ ഇത് ശബ്ദം. ബ്രഹ്മേതി പരമാത്മാവീതി ഭഗവാൻ, അതായത് ബ്രഹ്മ സാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ അവർക്ക് ഏതാണ്? ഭഗവാൻ സച്ചിദാനന്ദ വിഗ്രഹനാണ്. അപ്പൊ ബ്രഹ്മ സാക്ഷാത്കാരത്തിൽ ഏത് മാത്രമേ അവര് സാക്ഷാത്കരിക്കുന്നുള്ളൂ? ബ്രഹ്മത്തെ മാത്രമേ അറിയുന്നുള്ളൂ. അവര് ബ്രഹ്മജ്യോതി വരെ എത്തുന്നുള്ളൂ. കൂടാതെ ഭഗവാന്റെ സത്ത് മാത്രമേ അവർക്ക് അറിയത്തുള്ളൂ. അതാണ് നിരാകാര ബ്രഹ്മ സാക്ഷാത്കാരം എന്നത് അവിടുത്തെ സദ്ഭാവത്തിന്റെ അഥവാ സനാതനത്വത്തിന്റെ സാക്ഷാത്കാരം മാത്രമേ ആകുന്നുള്ളൂ. ഭഗവാൻ സച്ചിത് സത് ചിത് ആനന്ദ വിഗ്രഹനാണ്. അതിൽ സത്ത് മാത്രമേ ബ്രഹ്മ സാക്ഷാത്കാരത്തിൽ വരുന്നുള്ളൂ. അപ്പം അവര് ഭാഗികമായിട്ടേ മനസ്സിലാക്കുന്നുള്ളൂ, ഭഗവാനെ പൂർണ്ണമായി മനസ്സിലാക്കണില്ല. ആ ബ്രഹ്മജ്യോതിയിലായിരിക്കും അവരെത്തുക. ബ്രഹ്മജ്യോതിയെ കുറിച്ച് മാത്രമേ അറിയൂ. അതായത് എറ്റേണൽ ആണ്, സത്താണ്, അത് മാത്രമേ അവർക്കറിയാം. അത് ആർക്കാണ്? ഈ ഒരു സ്റ്റേജിൽ എത്തുന്ന ആൾക്കാർ ആരൊക്കെയാണ്? ജ്ഞാനികളാണ്. ജ്ഞാനയോഗ ഫോളോ ചെയ്യുന്നവരാണ് ബ്രഹ്മ സാക്ഷാത്കാരത്തിൽ എത്തുന്നത്. ഇനി രണ്ടാമത്തെ ഏതാണ്? പരമാത്മാ സാക്ഷാത്കാരം. പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ ബ്രഹ്മ സാക്ഷാത്കാരത്തിനേക്കാളും ഒരു പടി ഉയർന്നതാണ്. കാരണം അവർക്ക് എന്തൊക്കെ അറിയാം? സത്തും അറിയാം, ചിത്തും അറിയാം. പരമാത്മാ സാക്ഷാത്കാരമാകട്ടെ സത് ചിത്ത് എന്നീ സവിശേഷതകൾ ഉൾക്കൊള്ളുന്നു. അവിടുത്തെ അനശ്വരതയും പൂർണ്ണജ്ഞാനവും, ചിത്ത് എന്ന് പറഞ്ഞാൽ ജ്ഞാനം, അപ്പൊ അനശ്വരതയും അറിയാം, എറ്റേണിറ്റിയും ഉണ്ട്, അതുപോലെ നോളജ്, പൂർണ്ണജ്ഞാനവും എന്നാൽ മനസ്സിലാക്കുന്നു. അത് ആരെയാണ് അവിടെ എത്തുക? പരമാത്മാ സാക്ഷാത്കാരം കിട്ടുന്ന യോഗികളാണ് അല്ലെ? മറ്റേത് ജ്ഞാനികൾ, ഇത് യോഗികൾ. ഇനി അടുത്തത് ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ സത്തും ഉണ്ട്, ചിത്തും ഉണ്ട്, ആനന്ദമുണ്ട്. അത് അടുത്ത സെന്റൻസിൽ പറയുന്നത് വിഗ്രഹം എന്നുള്ളതല്ലേ മാതാജി? അതിന് ശരിയായ എന്തോ? സച്ചിത് ആനന്ദ വിഗ്രഹം, രൂപമുണ്ടെന്നുള്ളതല്ലേ ഭഗവാനായിട്ട് വരുന്നത്? രൂപവും കൂടെ വരുന്നുണ്ട്. അതെ, അതെ, സച്ചിദാനന്ദ രൂപം. എന്നാൽ പരമദിവ്യോത്തമ പുരുഷൻ അഥവാ ഭഗവാൻ സത് ചിത് ആനന്ദം എന്നീ അവിടുത്തെ എല്ലാ അതീന്ദ്രിയ ഗുണങ്ങളുടെയും സാക്ഷാത്കാരമാണ്.
ഒരാൾ പരമപുരുഷനെ സാക്ഷാത്കരിക്കുമ്പോൾ അയാൾ നിരപേക്ഷ സത്വത്തിന്റെ ഈ ഭാവങ്ങളൊക്കെ പൂർണ്ണമായി സാക്ഷാത്കരിക്കുന്നു. അപ്പൊ ഇതാരാണ് ഈ ഭാവത്തിലെത്തുക? ഭക്തന്മാര്. ഭക്തന്മാരാണ് അല്ലെ. ഭക്തൻ. ജ്ഞാനികള് ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കുന്നു, യോഗികൾ പരമാത്മാവിനെ പരമാത്മാ സാക്ഷാത്കരിക്കുന്നു, ഭക്തന്മാരാണ് ഭഗവത് സാക്ഷാത്കാരം കിട്ടുന്നത്. ഇനി വിഗ്രഹ എന്ന വാക്കിനെ പറയുന്നു. വിഗ്രഹ എന്നാൽ രൂപം എന്നാണ്. അങ്ങനെ പൂർണ്ണ സത്ത രൂപരഹിതമല്ല അല്ലെ. പൂർണ്ണം എന്ന് പറഞ്ഞാൽ എങ്ങനെ രൂപരഹിതമാകും? പൂർണ്ണത്തിൽ നിന്ന് അതെല്ലാം പൂർണ്ണം. അപ്പൊ നമുക്കൊക്കെ രൂപമുണ്ട്, പിന്നെ എന്തുകൊണ്ട് ഭഗവാന് രൂപമായിക്കൂടാ അല്ലെ? പൂർണ്ണനാണെങ്കിൽ അദ്ദേഹത്തിന് രൂപമില്ലാത്ത അവസ്ഥ, നമുക്ക് രൂപമുള്ള അവസ്ഥ എന്ന് പറയുമ്പോൾ ആ പരമസത്യം അപൂർണമാകില്ലേ പൂർണ്ണമില്ല എന്ന് പറഞ്ഞാൽ? അപ്പൊ നമുക്ക് രൂപം തന്നിട്ടുള്ള ആ പരമസത്യത്തിനും വിഗ്രഹമാണ്, അതായത് രൂപമുണ്ട്. പൂർണ്ണ സത്ത രൂപരഹിതമല്ല. അവിടുന്ന് രൂപരഹിതനായിരുന്നുവെങ്കിൽ, അഥവാ അവിടുത്തെ സൃഷ്ടിയേക്കാൾ ഏതെങ്കിലും വിധത്തിൽ കുറവുള്ളവനാണെങ്കിൽ അവിടുന്ന് പൂർണ്ണനാകാൻ ഇടയില്ല അല്ലെ. രൂപമില്ലാത്ത ഒരു പരമസത്യമാണെങ്കിൽ അതിനെ പൂർണ്ണം എന്ന് വിളിക്കാൻ കഴിയില്ല. കാരണം പൂർണ്ണമല്ലല്ലോ, അപൂർണമല്ലേ, രൂപരഹിതമല്ലേ, അപ്പൊ അപൂർണമല്ലേ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാൻ പൂർണ്ണനാണ്. പൂർണ്ണനാകുമ്പോൾ അദ്ദേഹത്തിന് രൂപവുമുണ്ട്, വിഗ്രഹനമാണ്. അടുത്ത എന്താ പറയാ? പൂർണ്ണ സത്ത എന്നത് ആന്തരികമായും ബാഹ്യമായും സകലതും ഉൾക്കൊള്ളുന്നതും നമ്മുടെ ഭാവനയ്ക്കൊക്കെ അതീതവും ആവണം. മറിച്ചായാൽ അത് പൂർണ്ണമല്ല. അപ്പൊ ഈ പൂർണ്ണമല്ല എന്ന് വിശ്വസിക്കുന്ന 2 ടൈപ്പ് ആൾക്കാരാണ്. ആരൊക്കെയാണ്? അവ്യക്തിഗതവാദികൾ തന്നെ 2 കാറ്റഗറി ഉണ്ട്. ഒന്ന് ബ്രഹ്മവാദികള്, ഒന്ന് മായാവാദികൾ. അപ്പൊ ഈ ബ്രഹ്മവാദികൾ മായാവാദികളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ രണ്ടുപേരും അവ്യക്തമായിട്ട് ഭഗവാന്റെ രൂപം ഉണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. പക്ഷെ ബ്രഹ്മവാദികൾ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ അവർക്ക് അറിയില്ല, അതിനപ്പുറം അവർക്ക് മനസ്സിലാക്കിയിട്ടില്ല. അവരെ ആ ബ്രഹ്മ സാക്ഷാത്കാരം കിട്ടുമ്പോൾ അതിൽ സന്തുഷ്ടരായിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പൊ അവര് ബ്രഹ്മജ്യോതിയിൽ നിന്ന് അവിടുത്തെ ഒരു ആനന്ദം മാത്രം ആഗ്രഹിച്ചു. അവര് പക്ഷെ അതിന്റെ അപ്പുറമായിട്ട് ആ പരമസത്യത്തിനെ കുറിച്ച് അറിയില്ല. അവരൊരിക്കലും പരമസത്യം ഞാൻ ഒന്നാന്ന് അവര് കരുതുന്നില്ല, ബ്രഹ്മവാദികൾ. പക്ഷെ മായാവാദികൾ എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ച് ജഗത് മിഥ്യ, എല്ലാം എന്താണ് മിഥ്യയായിട്ടാണ് പറയുന്നത്. നമ്മളെല്ലാരും മിഥ്യയാണ്, ഈ കാണുന്ന പ്രപഞ്ചം മിഥ്യയാണ്, ഈ ഭഗവാൻ രൂപം മിഥ്യയാണ്, ഈ ഭഗവാൻ ഓരോ ലീലകൾ കാണിക്കുന്നതും എല്ലാം മിഥ്യയാണ്. എന്താണ് ഈ ശരീരം വിട്ട് നമ്മള് പോകുമ്പോൾ നമ്മളെല്ലാം നാരായണനായി മാറും. നീയും നാരായണൻ, ഞാനും നാരായണൻ, നമ്മളെല്ലാരും നാരായണനാണ്. ഇതാണ് മായാവാദികൾ. പക്ഷെ ബ്രഹ്മവാദികൾ അങ്ങനെ ചിന്തിക്കുന്നില്ല. അവര് പരമസത്യം ഇത്രയാന്നേ അറിയത്തുള്ളൂ. ഒരിക്കലും ഞാനും പരമസത്യം ഒന്നാന്നുള്ള അങ്ങനെ ഒരു ഒഫൻസ് അവർ ചെയ്യണില്ല ബ്രഹ്മവാദികൾ. ബ്രഹ്മവാദികൾക്ക് നമുക്ക് ഉദാഹരണം ആരൊക്കെ പറയാം? ശ്രീമദ് ഭാഗവതത്തിൽ നമുക്ക് ബ്രഹ്മവാദികളായിരുന്നു, പിന്നീട് ഭക്തന്മാരായി. സനത് കുമാരന്മാര്, പിന്നെ ശുകദേവ ഗോസ്വാമി അല്ലെ, ശുകദേവ ഗോസ്വാമി ബ്രഹ്മവാദിയായിരുന്നു, പിന്നീടാണ് അദ്ദേഹം ഭക്തനായത്. സനത് കുമാരന്മാർ ബ്രഹ്മവാദികളായിരുന്നു. ഭഗവാന്റെ കാൽപാദത്തിൽ ആ തുളസീദളത്തിന്റെ ഗന്ധമേറ്റ് അവരും ഭക്തരായെന്ന് പറയുന്നു. ഈ മായാവാദികൾ എന്ന് പറയുമ്പോൾ കൂടുതലും ശങ്കരാചാര്യ ഫിലോസഫി ഫോളോ ചെയ്യുന്നവരാണ് ഈ മായാവാദികൾ എന്ന് പറയുന്നത്. ശ്രീല പ്രഭുപാദർ മായാവാദികളെ കുറിച്ച് ശക്തമായിട്ട് എതിർക്കും അവരുടെ തത്വത്തെ. കാരണം അവര് നിരീശ്വരവാദികളെക്കാളും തെറ്റ് ചെയ്യുന്നവരാന്ന് പറയും. നിരീശ്വരവാദികൾ ഈശ്വരനെ വിശ്വാസം ഇല്ലെന്നെങ്കിലും പറയാം, പക്ഷെ ഇവര് ഈശ്വരന്റെ പേരിൽ തെറ്റ് ചെയ്യാണ്. അപ്പൊ അവര് വലിയ അപരാധമാണ് ഇവർ ചെയ്യുന്നതെന്ന് പറയും ശ്രീല പ്രഭുപാദർ. അപ്പം ഭഗവാന് രൂപമില്ല, ഭഗവാന്റെ രൂപമെല്ലാം തെറ്റാണ് എന്ന് കാണുന്നവർ, അവരെല്ലാമാണ് മിഥ്യയായിട്ട് കാണുന്നവരാണ് മായാവാദികൾ എന്ന് പറയുന്നത്. ഭഗവാൻ അരൂപനാണെങ്കിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ അവിടുത്തെ സൃഷ്ടിയേക്കാൾ കുറവായിരുന്നാൽ പോലും അവിടത്തേക്ക് പൂർണ്ണത കൈവരികയില്ല. സമ്പൂർണമായതിൽ നമുക്ക് അനുഭവത്തിനകത്തും പുറത്തുമുള്ള എല്ലാം അടങ്ങിയിരിക്കണം, അല്ലാത്ത പക്ഷം അവിടുന്ന് പൂർണ്ണനാകാൻ കഴിയില്ല. അദ്ദേഹം പൂർണ്ണനാണ്, രൂപമുണ്ട് എന്ന് നമുക്ക്
പറയാനായിട്ടുള്ള ഒരു പോയിന്റ് എന്താണ്? ഇദ്ദേഹത്തിന് രൂപമില്ലായിരുന്നെങ്കിൽ അതൊരു കുറവാണ് അല്ലെ? അദ്ദേഹം സൃഷ്ടിച്ചതിനൊക്കെ ഒരു രൂപമുണ്ട്, അദ്ദേഹത്തിന് രൂപമില്ല എന്ന് പറഞ്ഞാൽ അതൊരു കുറവാണ്. ആ കുറവുള്ള ഒന്നിനെ നമുക്ക് പൂർണ്ണം എന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ. പൂർണ്ണം എന്ന് പറഞ്ഞാൽ നമ്മളുടെ എല്ലാം ഭാവനയ്ക്ക് പോലും അപ്പുറമായിരിക്കണം. നമ്മളെ അനുഭവത്തിനകത്തും പുറത്തുമുള്ള എല്ലാം അടങ്ങിയിരിക്കുന്നതാണ് പൂർണ്ണം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെല്ലാം ഓരോ വ്യക്തിത്വങ്ങളാണ്. അപ്പൊ നമ്മളെല്ലാം അദ്ദേഹത്തിൽ നിന്ന് വന്ന പൂർണ്ണങ്ങളാണ്. പിന്നെ അദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ കുറവ് വരിക അല്ലെ? അപ്പൊ സൂര്യനും സൂര്യകിരണവും, സൂര്യൻ എന്ന് പറഞ്ഞാൽ രൂപമുണ്ട്, സൂര്യദേവന് രൂപമുണ്ട്, പക്ഷെ കിരണത്തിന് രൂപമില്ല. അപ്പൊ ഈ രൂപമില്ലാത്ത അവസ്ഥ ആരിൽ നിന്നാണ് രൂപമില്ലാത്ത ആ ഭാഗം വരുന്നത്? ബ്രഹ്മജ്യോതി എവിടുന്നാ വരിക? ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന പ്രകാശമാണല്ലേ ബ്രഹ്മജ്യോതി. അപ്പൊ ആ ബ്രഹ്മം എന്താണ് അവ്യക്തമായി കാണുന്നത് ആ വ്യക്തിത്വത്തിൽ നിന്ന് വരുന്നതാണ്. അവ്യക്തമായിട്ടുള്ളത് ഒരിക്കലും സ്വതന്ത്രമല്ല അല്ലെ? ഈ ഇപ്പൊ സൂര്യകിരണം ഒറ്റയ്ക്ക് വരുന്നതല്ല, സൂര്യനിൽ നിന്നാണ് കിരണം വരുന്നത്. ഒരു രൂപത്തിൽ, സൂര്യൻ എന്നുള്ള രൂപത്തിൽ നിന്ന് വരുന്നതാണ് കിരണം. അപ്പൊ അവ്യക്തമായിട്ട് കാണുന്ന ആ ബ്രഹ്മജ്യോതി ആ വ്യക്തിത്വം, ആ വിഗ്രഹമായിട്ടുള്ള രൂപമുള്ള ഭഗവാനിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ ആ ഭഗവാൻ പൂർണ്ണനാണ്. അപ്പൊ ഭഗവാൻ എന്തിലാണ് അപൂർണമാകുന്നത്? ഭഗവാന്റെ ദേഷ്യം വന്നാൽ പോലും അത് പൂർണ്ണമാണല്ലേ? ഭഗവാൻ ദേഷിച്ച് ഒരു അസുരനെ വധിച്ചാൽ എന്താ സംഭവിക്കുക? മോക്ഷത്തിലേക്ക് പോവുകയാണ്. അപ്പൊ ഭഗവാൻ അനുഗ്രഹിച്ചാലും പൂർണ്ണമാണ്, ഭഗവാൻ ശിക്ഷിച്ചാലും പൂർണ്ണമാണ്, ഭഗവാന് ദേഷ്യം വന്നാലും പൂർണ്ണമാണ്, ഭഗവാന്റെ സൃഷ്ടിയും പൂർണ്ണമാണ് അല്ലെ? ഭഗവാന്റെ സൃഷ്ടിക്ക് പൂർണ്ണമായിട്ട് നമുക്ക് 3 ഉദാഹരണം നമുക്ക് നോക്കാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ സൂര്യനും സൂര്യപ്രകാശവും. സൂര്യനകത്തുനിന്ന് ആണ് പ്രകാശം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പ്രകാശം വന്നുകൊണ്ടിരിക്കുമ്പോൾ സൂര്യൻ ചെറുതായി ചെറുതായി വരുമോ? നമ്മൾ ഈ പേപ്പർ കീറി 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 കളയുമ്പോൾ പേപ്പർ ഇല്ലാതാകുന്ന പോലെ സൂര്യനിൽ നിന്ന് ഇങ്ങനെ പ്രകാശം ജ്വലിക്കുന്ന സൂര്യന് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടോ? ഇല്ല, സൂര്യൻ കുറയുന്നില്ല അല്ലെ? അപ്പൊ ആ ഭഗവാന്റെ സൃഷ്ടിയാണ് ആ സൂര്യൻ. ആ സൂര്യനിൽ നിന്ന് പ്രകാശം വരുമ്പോ ഓരോ പ്രകാശ കിരണം പോകുമ്പോഴും സൂര്യൻ കുറയണം നമ്മളുടെ ഈ ഭൗതിക ഇത് വെച്ച് കാണുമ്പോൾ. പക്ഷെ ആ സൂര്യൻ അതുപോലെ തന്നെ എല്ലാ ദിവസവും പ്രകാശം തന്നെ. എത്ര നല്ല അറേഞ്ച്മെന്റ് ആണ്. ഒരിക്കലും സൂര്യൻ അലാറം വെച്ച് എണീറ്റ് ലേറ്റ് ആവുന്നില്ല അല്ലെ? കറക്റ്റ് സമയത്ത് സൂര്യൻ ഉദിക്കുന്നു, നമുക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടുന്നു, മഴ തരുന്നു, കാറ്റ് തരുന്നു, നമുക്ക് ശ്വസിക്കാനുള്ള വായു തരുന്നു. എല്ലാ മാനേജ്മെന്റും ഭഗവാൻ എത്ര കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. ഭഗവാന്റെ ഭക്തന്മാരിൽ കൂടെ ഇതെല്ലാം ഭഗവാൻ മാനേജ് ചെയ്യാണ്. ഇപ്പൊ നമ്മളൊരു ഭൗതികമായിട്ട് ഏതെങ്കിലും ഒരു മാനേജ്മെന്റ് എടുത്താൽ അവിടെ തെറ്റ്, അവിടെ പ്രശ്നം, പിന്നെ മാനേജറിനെ വിളിക്കുന്നു, അത് കറക്റ്റ് ചെയ്യുന്നു. പക്ഷെ ഇത്ര കോടിക്കണക്കിന് കൊല്ലങ്ങളായിട്ട് ഇതെല്ലാം കറക്റ്റായിട്ട് നടന്നു പോകുന്നില്ലേ? അപ്പൊ എവിടെ നമ്മൾ എന്തുകൊണ്ടാണ് ഇതിലൊക്കെ പൂർണ്ണമല്ല എന്ന് പറയാൻ എങ്ങനെ സാധിക്കും? നമുക്ക് ജീവിക്കാനുള്ളതെല്ലാം ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ തന്നിട്ടുണ്ട്. ബ്രഹ്മസംഹിതയിൽ പറഞ്ഞല്ലോ, യക്ഷുദേശ സവിദാസ ഗണഗ്രഹാണ് രാജാ സമസ്ത സുരമൂർത്തിര ശേഷതേജ യസ്യാജ്ഞയ ഭ്രമതി സംവൃതകാലചക്രു ഗോവിന്ദം ആദിപുരുഷം തമഹം ഭജാമി. ഹരി ബോൾ അല്ലേ? അപ്പൊ ഭഗവാൻ പൂർണ്ണനാണ്. ഈ പൂർണ്ണനല്ല എന്ന് കാണുന്ന ആരാണ്? ഭഗവാനെ മനസ്സിലാക്കാത്തവരാണ്. ഭഗവാന്റെ സൃഷ്ടിയും ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തതും മനസ്സിലാക്കാത്തവരാണ് ഇവിടെ എല്ലാം പ്രശ്നങ്ങൾ, എല്ലാത്തിനും നമ്മൾ കുറ്റം കണ്ടുപിടിക്കുന്നത്. എന്തിന് ദൈവമുണ്ടോ? ഇതൊക്കെ എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു? ഭൂമി ഉലുക്കം വരുന്നു, ഇങ്ങനെ പ്രകൃതി ദുരന്തങ്ങൾ, വീട്ടിൽ പ്രശ്നങ്ങൾ, അതൊക്കെ ഭഗവാനെ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നത് അല്ലെ? ഇനി മറ്റൊരു ഉദാഹരണം പൂർണ്ണത്തിന് നമ്മൾക്ക് പറയാവുന്നത്, ഒരു മരത്തില് പഴങ്ങൾ വരുന്നു. അപ്പൊ ഒരു മാവില് മാങ്ങ കിട്ടുന്നു. അപ്പൊ ഈ മാവിൽ നിന്നാണ് മാങ്ങ വരുന്നത്. അപ്പൊ ആ മാങ്ങ എടുത്തെന്ന് പറഞ്ഞാൽ മാവില്ലാതാകുന്നുണ്ടോ? മാവ് വീണ്ടും നമുക്ക് മാങ്ങ തന്നോണ്ടേയിരിക്കും അല്ലെ? അങ്ങനെ പല ഉദാഹരണങ്ങൾ, ഇത് ചെറിയ 2 ഉദാഹരണം പറഞ്ഞാണ്. അപ്പോ ഭഗവാന്റെ സൃഷ്ടിയും എന്ത് തന്നെയാണ്? പൂർണ്ണം തന്നെയാണ്. അപ്പൊ സമ്പൂർണതയിൽ നിന്ന് ഉൽപ്പാദിക്കപ്പെടുന്നത് എന്തും
സ്വയം സമ്പൂർണമാണ്. അപ്പൊ ഭഗവാനിൽ നിന്ന് വരുന്ന എന്തും സമ്പൂർണമായി തന്നെ ഇരിക്കും. ഇപ്പം ഭൗതികവാദികള് പല പ്രശ്നങ്ങളും പറയല്ലേ, അല്ല ഈ സൃഷ്ടിയൊന്നും ശരിയല്ല, അതുകൊണ്ട് അവർ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നു, കുറെ അഡ്വാൻസ്മെന്റ് ഒക്കെ വരുത്തുന്നു, അല്ലെ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ പുതിയ കണ്ടുപിടുത്തങ്ങളും ഈ ടെക്നോളജിയൊക്കെ ഉയർന്നു വലുതായി പുതിയ കാര്യങ്ങളൊക്കെ വരുന്നത് ശരിക്കും നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? നമ്മളുടെ അവബോധത്തെ നശിപ്പിക്കുന്നു, നമ്മുടെ പ്രകൃതിയെ നശിപ്പിക്കുന്നു. അവര് വിചാരിക്കും ഞങ്ങൾ എന്തോ വലിയ കാര്യങ്ങൾ ചെയ്തു എന്നാണ് ഭൗതികവാദികൾ ചിന്തിക്കുന്നത്. എന്താണ്, ഞങ്ങളുള്ളത് കൊണ്ട് പുതിയ മരുന്ന് കണ്ടുപിടിച്ചു, ഹോസ്പിറ്റല് തുടങ്ങി. എന്തുകൊണ്ട്? അപ്പൊ അവര് കാണുന്ന തെറ്റെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് എല്ലാരും മരിക്കുന്നു? പൂർണ്ണമാണെങ്കിൽ മരണം സംഭവിക്കുന്നത് എങ്ങനെയാ? പൂർണ്ണമാണെന്നെങ്കിൽ നമുക്കൊക്കെ അസുഖം എന്തുകൊണ്ട് വന്നു? അല്ലെ, ഇതൊക്കെയല്ലേ അവര് ചിന്തിക്കുന്നത്. നമുക്ക് എന്തുകൊണ്ട് മൃത്യു, ജര, വയസ്സാകുന്നു? അതുകൊണ്ടാണ് പുതിയ വയസ്സാകാതെ ഇരിക്കാൻ, ചെറുപ്പമായിട്ട് ഇരിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങളൊക്കെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കുന്നു. അപ്പോ ക്രിയേഷൻ പൂർണ്ണമാണെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലല്ലോ. ഇതിനെന്ത് ഉത്തരം പറയും? പിന്നെ ആധ്യാത്മിക, ആദിഭൗതിക, ആദിദൈവിക, ഇങ്ങനെ ഓരോ ക്ലേശങ്ങള് ഭഗവാന്റെ സൃഷ്ടിയായിട്ടുള്ള ഈ ലോകത്ത് നടക്കുന്നു, ഈ ജീവജാലങ്ങൾക്ക് നടക്കുന്നു. അപ്പൊ അതെന്തുകൊണ്ട് നടക്കുന്നു? ഭഗവാന്റെ സൃഷ്ടി നമ്മൾ ആത്മാവല്ലേ, ആത്മാവിന് മരണമൊന്നുമില്ലല്ലോ, ശരീരമല്ലേ ഇതായി പോകുന്നത്. അതെ, നമുക്ക് ഈ ശരീരം ഭഗവാൻ തന്നെയാണല്ലോ, പഞ്ചഭൂതങ്ങൾ അടങ്ങിയ ശരീരം നമുക്ക് തന്നു. അപ്പൊ ഈ ശരീരം പൂർണ്ണമായി ഇരിക്കേണ്ടതല്ലേ? ഭഗവാന്റെ സൃഷ്ടിയിലുള്ള ഈ ശരീരം എന്താ ഇങ്ങനെ ദ്രവിച്ചു പോകുന്നത്? ഈ ഭൗതിക ലോകത്തിൽ ഒന്നും പരാശക്തിയല്ലേ മാതാജി? ഉള്ളത് കൊണ്ട് മാതാജി. അതാ ജഗത്തല്ല, താൽക്കാലികമാണ്. ഭഗവാൻ ഈ ഭൗതിക ലോകം സൃഷ്ടിച്ചതും പൂർണ്ണമായിട്ട് തന്നെ. പൂർണ്ണം എന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് 3 ഉദാഹരണങ്ങൾ പറയാം. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലേ, ഇതെന്താണ്, ഈ ലോകം എന്താണ്? ഭഗവത്ഗീതയിൽ പറയുന്ന ആ സെന്റൻസ് എന്താ? ഇത് എന്ത് ആലയം എന്നാ പറയുന്നത്? ദുഃഖാലയമാണെന്നാണ് പറയുന്നത്, അല്ലെ? അപ്പൊ ഭഗവാൻ ഒരു ദുഃഖാലയം ഉണ്ടാക്കുമ്പോ അത് പൂർണ്ണമായിട്ട് ദുഃഖാലയമായിരിക്കും, അല്ലെ? ആ ഒരു ദുഃഖാലയാണ് ഭഗവാൻ സൃഷ്ടിച്ചത്. അപ്പോൾ നമ്മളിവിടെ ആസ്വദിച്ച് നമുക്ക് എൻജോയ് ചെയ്ത് അങ്ങ് അൺലിമിറ്റഡ് ആയിട്ട് ജീവിക്കാൻ വേണ്ടി സൃഷ്ടിച്ചതല്ല ഭഗവാൻ ഈ ഭൗതിക ലോകം. നമ്മളെല്ലാരും സ്വരാട്ടാണെന്ന് ചിന്തിക്കുന്നതുകൊണ്ടാണ് ഈ ഈ നമ്മളെല്ലാം മരിക്കുന്ന രീതിയിൽ തന്നെ പൂർണ്ണമായിട്ട് ഭഗവാൻ സൃഷ്ടിച്ചതാണ്. അതായത് ഇതൊരു ഹോസ്പിറ്റലാണ്, അല്ലെ? ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവിടെ നമുക്ക് മരുന്ന് തരും, കയ്പുള്ള മരുന്ന് തരും, നമുക്ക് സൂചി വെച്ച് കുത്തിവെക്കും. ഇതൊക്കെ നമുക്ക് വേദനയുള്ളതാണ്. പക്ഷെ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? ഹോസ്പിറ്റലിൽ ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാ? നമുക്ക് ഇഷ്ടമല്ല, കുറച്ച് വേദനയുള്ളതാ. പക്ഷെ ഹോസ്പിറ്റലില് നമുക്ക് ഇഞ്ചക്ഷൻ വെക്കും, ഓപ്പറേഷൻ ചെയ്യും. ഇതൊക്കെ ചെയ്യുന്ന എന്തിനാ? നമ്മളെ അസുഖം മാറാൻ. അതുപോലെ നമ്മളെല്ലാം അസുഖം ബാധിച്ച രോഗികളാണ് ഈ ഭൗതിക ലോകത്ത് വരുന്നവരെല്ലാരും, അല്ലെ? നമുക്കെല്ലാം ഈ അസൂയ, കാമ, ക്രോധ, മോഹ, ലോഭ, മത, മാത്സര്യം. എനിക്ക് ഭഗവാനിൽ മത്സരം തോന്നി, എനിക്ക് ഭഗവാനിൽ അസൂയ തോന്നി, അങ്ങനെ വന്നവരാണ് നമ്മൾ. അപ്പൊ നമ്മളെ ശരിയാക്കാനുള്ള ഒരു സ്ഥലമാണ്, ഇതൊരു ഹോസ്പിറ്റലാണ്. അപ്പൊ ഹോസ്പിറ്റൽ ആകുമ്പോൾ അവിടെ എപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഇതൊരു ഹോട്ടലാണെന്ന്. ഹോട്ടല് ഹോസ്പിറ്റലും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഹോട്ടൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ ജീവിക്കുന്നു, അതാണ് ഹോട്ടൽ. പക്ഷെ ഭഗവാൻ ഇതൊരു ഹോട്ടലായിട്ടല്ല സൃഷ്ടിച്ചത്. ഭഗവാൻ ഇതൊരു ഹോസ്പിറ്റൽ പോലെയാണ് സൃഷ്ടിച്ചത്. ഈ ജീവാത്മാക്കൾക്ക് ആ രോഗം മാറാനുള്ള രീതി. അതുകൊണ്ടാണ് ഈ മരണം നമുക്ക് തരുന്നത്. മരണം തന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കാമക്രോധ മോഹലോഭങ്ങൾ നമുക്ക് അഹങ്കാരത്തിന് ഒരു പരിധി കാണത്തില്ലല്ലേ? ഈ ശരീരത്തിൽ നിന്ന് എല്ലാം എനിക്ക് വേണം എന്നുള്ള ചിന്തയും ആ കാമവും ദേഷ്യവും. അപ്പൊ ഒരു മരണം ഇല്ലെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ക്രൂരരായിട്ടുള്ള വ്യക്തികളൊന്നും മരണം ഇല്ലാതെ നിൽക്കുന്നു, ആരും മരിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ പെർഫെക്റ്റ് ആയിട്ടാണ് ഈ ലോകം സൃഷ്ടിച്ചത്. ആ പണിഷ്മെന്റ് കൊടുക്കുന്നവർക്ക് പണിഷ്മെന്റ് കൊടുക്കുന്ന രീതിയിലാണ്. അപ്പൊ നമ്മളെ
ആസ്വദിക്കാൻ വേണ്ടി കൊണ്ടുവന്ന സ്ഥലമല്ല, നമ്മൾക്ക് പരിവർത്തനം വരുത്താൻ, നമ്മളെ നവീകരിക്കാനുള്ള സ്ഥലമാണ് ഈ ഭൗതിക ലോകം. നമുക്ക് ഓരോ ചാൻസ് തരികയാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അടുത്ത ജന്മം എടുക്കുമ്പോൾ ഭഗവാൻ വീണ്ടും നമുക്ക് അങ്ങനെ എത്ര കോടിക്കണക്കിന് ജന്മങ്ങൾ നമ്മൾ ഇങ്ങനെ ഓരോ ചാൻസ് തന്ന് ഭഗവാൻ ഇരിക്കുകയാണ്. അപ്പൊ അതാണ് ഈ ഭൗതിക ലോകം. ജന്മ മൃത്യു ജരാവ്യാധി ഉണ്ടെങ്കിലും ആധ്യാത്മിക ആദി ഭൗതിക ആദി ദൈവിക ക്ലേശങ്ങൾ ഉണ്ടെങ്കിലും പൂർണ്ണമാണ്. കാരണം ഭഗവാൻ ഇത് സൃഷ്ടിച്ചത് ഒരു ഹോസ്പിറ്റൽ പോലെയാണ്, അല്ലെങ്കിൽ നമുക്ക് പറയാം ഒരു ദുഃഖാലയമായിട്ടാണ് ഭഗവാൻ സൃഷ്ടിച്ചത്, അല്ലേ? കാരണം ഇതുണ്ടെങ്കിലേ നമ്മളെ നവീകരിക്കാനുള്ള സ്ഥലമാണ്. അപ്പൊ അങ്ങനെ ആയിരിക്കും വരിക. ഇനി ഭഗവാനെ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? വദന്തി തത്വവിദസ്തത്വം യജ്ഞാനം അദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദത്തെ നമ്മൾ പറഞ്ഞു, അല്ലെ? 3 ഭഗവത് സാക്ഷാത്കാരം 3 പറയുന്നു. പിന്നെ ഈശ്വരവാദികളും നിരീശ്വരവാദികളും തമ്മിലുള്ള വ്യത്യാസം. ഈശ്വരവാദികൾ ഈ ലോകത്ത് ധാരാളം കാര്യങ്ങൾ ശരിയാണെന്ന് മനസ്സിലാക്കുന്നു, അല്ലെ? നമുക്കിപ്പം ഭഗവാനെ മനസ്സിലാക്കിയപ്പോ ഈ ഭൗതിക പ്രപഞ്ചം എത്ര നന്നായിട്ടാണ് ഭഗവാൻ കൺട്രോൾ ചെയ്യുന്നത് നമുക്ക് മനസ്സിലായില്ലേ? നമുക്ക് ആഹാരത്തിന് വേണ്ടി നമുക്ക് കൃഷി ചെയ്താൽ, നമുക്ക് ഒരു വിത്തിട്ടാൽ തന്നെ നമുക്ക് ധാന്യങ്ങൾ കിട്ടും, പഴങ്ങൾ കിട്ടുന്നു, നമുക്ക് ഭക്ഷണം കിട്ടുന്നു, മഴ വെള്ളം കിട്ടുന്നു. നമുക്ക് ചുറ്റും ഉള്ളത് എന്താണ്? ഉപ്പുവെള്ളമാണ്. കടൽ എന്ന് പറഞ്ഞാൽ ഉപ്പുവെള്ളമാണ്. ഉപ്പുവെള്ളം നമുക്ക് കുടിക്കാൻ പറ്റില്ല. പക്ഷേ ഭഗവാൻ തന്നെ അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇതിനെ ശുദ്ധീകരിക്കാൻ. എങ്ങനെയാണ് ഭഗവാൻ ഉപ്പുവെള്ളത്തെ ശുദ്ധീകരിക്കുന്നത്? മഴയായിട്ടില്ലേ മാതാജി? സമുദ്രത്തിൽ നിന്നുള്ള വെള്ളം ആദ്യം ഭഗവാൻ സൃഷ്ടിച്ചാണ് സൂര്യൻ. സൂര്യപ്രകാശം കൊണ്ട് ഈ കടലിന്റെ വെള്ളം നീരാവിയായിട്ട് ശുദ്ധീകരിച്ചു പോയി, അത് മേഘമായിട്ട് മാറി, ആ മേഘത്തിൽ നിന്ന് മഴ പെയ്യുന്നു, അല്ലെ? ഉപ്പ് വെള്ളത്തെ മാറ്റുന്ന അതെല്ലാം ഭഗവാൻ അറേഞ്ച് ചെയ്താണ് ഈ ലോകം സൃഷ്ടിച്ചത്. അപ്പോ ഈ ലോകം ധാരാളം കാര്യങ്ങൾ ശരിയാണെന്ന് മനസ്സിലാക്കുന്നവരാണ് ഈശ്വരവാദി. നിരീശ്വരവാദികൾ എന്താണ്? എല്ലാത്തിലും തെറ്റാണ് കാണുന്നത്, അല്ലെ? ഇവിടെ അങ്ങനുണ്ട്, ഇവിടെ ഇങ്ങനുണ്ട്, നമ്മൾ വയസ്സാകുന്നു, അപ്പൊ വയസ്സാകാതിരിക്കാൻ വേണ്ടി നമ്മളെ മുടി പൊഴിയുന്നു, പല്ല് പോകുന്നു, ഇതൊക്കെ മാറ്റാനായിട്ട് അവർ ഓരോന്ന് കണ്ടുപിടിക്കുന്നു. പിന്നെ കൂടുതൽ ഇന്ദ്രിയ സംതൃപ്തിയുടെ പുറകെയാണ്. അതായത് ഈ ലോകത്തെ ഒരു ഹോട്ടൽ പോലെ കാണുകയാണ് എല്ലാവരും. എനിക്ക് എൻജോയ് ചെയ്യാനുള്ളതാണ്. അതിനാണ് നമ്മൾ പറയുന്നത്. ഈ ഉദ്ദേശവുമായി ബന്ധപ്പെട്ട് രൂപകൽപ്പന കാണുന്നതിന്റെ പ്രാധാന്യം. കൂടാതെ മറ്റൊരു ഉദാഹരണം, ഇതൊരു ജയിലാണ്, അല്ലെ? ജയിലിൽ താമസിക്കുന്നത് എങ്ങനെയാണ്, പുറത്ത് താമസിക്കുന്നത് എങ്ങനെയാണ്? അപ്പൊ ഈ ഒരു ഭൗതിക ലോകം ഒരു ജയില് പോലെയാണ്. നമ്മളെ റീഫോർമേഷൻ, നവീകരണത്തിന് വേണ്ടിയാണ്, അല്ലാതെ നമുക്ക് ആസ്വാദനത്തിന് വേണ്ടിയല്ല. ആശുപത്രി പോലെയാണ്. പ്രകൃതിയിൽ നിന്ന് ഈ ലോകത്തിന്റെ സമ്പൂർണതയുടെ ഉദാഹരണങ്ങൾ മനസ്സിലാക്കുന്നു. എല്ലാം പൂർണ്ണമാണ്. പൂർണ്ണമിതം. സമുദ്രജലം വളരെ അധികമാണെങ്കിലും ജലക്ഷാമം ഉണ്ടാകുമ്പോൾ നിങ്ങൾ കൃഷ്ണന്റെ സഹായം തേടുന്നു. കൃഷ്ണൻ ജലത്തെ ബാഷ്പീകരിക്കും. കൃഷ്ണൻ അതിനെ മേഘമാക്കും. പിന്നെ താഴെ വീഴുമ്പോൾ അത് മധുരമാകും. അല്ലെങ്കിൽ നിങ്ങൾക്ക് തൊടാൻ കഴിയില്ല. എല്ലാം പൂർത്തിയായി. ശ്രീമദ് ഭാഗവതത്തിന്റെ പർപ്പോട്ടില് ശ്രീല പ്രഭുപാദർ എഴുതിയതാണ്. പ്രകൃതിയുടെ ക്രമീകരണം. കുഞ്ഞ് ജനിച്ച ഉടനെ അമ്മയുടെ മുലയിൽ ധാരാളം പാലുണ്ടാകും. അത് പ്രകൃതിയുടെ ക്രമീകരണമാണ്. ജനനത്തിന് മുമ്പ് ഭക്ഷണം കുട്ടിക്ക് ഉടനടി ആവശ്യമുള്ളത് അമ്മയുടെ മുലപ്പാൽ. ഉടനടി പാൽ ലഭിക്കുന്നു. കൂടാതെ അമ്മയുടെ ഗർഭത്തിൽ ഇരിക്കുമ്പോഴും കുട്ടിക്ക് വേണ്ടുന്ന പോഷകങ്ങൾ അമ്മയിലൂടെ ലഭിക്കുന്നു. കുഞ്ഞ് ജനിക്കുമ്പോൾ അമ്മയിൽ നിന്ന് പാല് വരുന്നു, അല്ലെ? അപ്പൊ ഇതെല്ലാം പ്രകൃതി അറേഞ്ച് ചെയ്തതാണ്. അങ്ങനെ ഈ അസാധാരണമായ ലോകവും സ്വയം പൂർണ്ണമാകുന്നു. ഈ ഭൗതിക പ്രപഞ്ചം താൽക്കാലിക പ്രകടനമായ 24 ഘടകങ്ങൾ ഈ പ്രപഞ്ചത്തിന്റെ പരിപാലനത്തിനും നിലനിൽപ്പിനും ആവശ്യമായതെല്ലാം ഉൽപ്പാദിപ്പിക്കാൻ ക്രമീകരിച്ചിരിക്കുന്നു. പ്രപഞ്ചത്തിലെ മറ്റൊരു ഘടകവും പ്രപഞ്ചം നിലനിർത്താൻ ബാഹ്യശ്രമം നടത്തേണ്ടതില്ല. അപ്പൊ നമ്മൾ ബാഹ്യമായിട്ട് ഒന്നും ചെയ്ത് ഈ പ്രപഞ്ചത്തെ നിലനിർത്തേണ്ടതില്ല. എല്ലാം ഭഗവാൻ പൂർണ്ണമായിട്ട് ആ ഘടകങ്ങളെല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. മനുഷ്യരൂപം പൂർണ്ണമായ സൗകര്യം പ്രദാനം ചെയ്യുന്നു, അല്ലെ? 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്. അതിൽ പൂർണ്ണമായിട്ടുള്ള രൂപം എന്ന് പറയുന്നത് മനുഷ്യരൂപത്തിന് എല്ലാ സൗകര്യങ്ങളും, അതായത് ഈ ഭൗതിക ലോകത്തുനിന്ന് ഇറങ്ങി പോകാനുള്ള, രക്ഷപ്പെടാനുള്ള സൗകര്യം തന്നിരിക്കുന്ന ഒരു
ശരീരമാണ് മനുഷ്യൻ. ജീവജാലങ്ങളിലെ ബോധത്തിന്റെ പൂർണ്ണമായ പ്രകടനമാണ് മനുഷ്യരൂപം. ജനന മരണ ചക്രത്തിൽ 84 ലക്ഷം ജീവജാലങ്ങളിലൂടെ പരിണമിച്ചതിന് ശേഷം അത് ലഭിക്കുന്നു. അപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്നത് എന്താ? ഈ ഒരു പിക്ചറിൽ കുറച്ച് ആടിനെ കാണാം അല്ലേ? അവിടെ എന്താണ് കാണിച്ചിരിക്കുന്നത്? എന്താ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായോ? ഈ ആടുകളെയൊക്കെ ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നത് എന്തിനാ? പച്ചില തിന്നാൻ, ഇല തിന്നാൻ. ഇത് തിന്നാനല്ല, എല്ലാത്തിനെ കൊല്ലാനാണ് അവിടെ കെട്ടിയിട്ടിരിക്കുന്നത്. എന്നിട്ട് അതിനെ പച്ചില കൊടുത്തോണ്ടിരിക്കല്ലേ, ഒരു സൈഡിൽ പച്ചില കൊടുത്തോണ്ടിരിക്കുക, അപ്പുറത്തെ സൈഡിൽ അതിനെ വെട്ടും. അതിനാണ് നിർത്തി. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി, അവബോധം ആടുകൾക്കില്ല. തൊട്ടടുത്ത് മറ്റൊരാടിന്റെ തല വെട്ടി വെച്ചാലും ആട് എന്തിന്റെ പുറകെ പോകും? എനിക്ക് പച്ചില വേണം, പച്ചില വേണം, ആ പച്ചിലയുടെ പുറകെ പോവുള്ളൂ. പക്ഷെ ഒരു മനുഷ്യനാകുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള അവബോധം മനുഷ്യനുണ്ട്. അപ്പം എല്ലാ ബോധത്തില് പൂർണ്ണ ബോധമുള്ള ഒരു ശരീരമാണ് മനുഷ്യ ജന്മം. ആ മനുഷ്യ ജന്മത്തിന്റെ അവബോധം പൂർണ്ണമായത് കൊണ്ട് ആ മനുഷ്യ ജന്മത്തിൽ നമുക്ക് എന്താണ് നമുക്ക് ആ ഒരു ചോദ്യങ്ങൾ, അതതോ ബ്രഹ്മ ജിജ്ഞാസ, ഞാൻ ആരാണ്, എന്തുകൊണ്ട് ഇവിടെ വന്നു, എന്തുകൊണ്ടാണ് ഇത് ദുഃഖങ്ങൾ വരുന്നത്, അത് മനസ്സിലാക്കി പരിപൂർണ സത്യത്തെ മനസ്സിലാക്കാനുമുള്ള ബുദ്ധി ഈ മനുഷ്യരൂപത്തിനുണ്ട്. പൂർണ്ണസ്യ പൂർണ്ണമാതായ, അനേകം സമ്പൂർണ്ണ ഘടകങ്ങൾ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നുണ്ടെങ്കിലും പൂർണ്ണമേവാവശിഷ്യതേ, ഭഗവാനിലെ സമ്പൂർണത നിലനിൽക്കുന്നു. അതായത് ഭഗവാനിൽ നിന്ന് ഇത്രയും പൂർണ്ണങ്ങൾ ഉണ്ടെങ്കിലും ഭഗവാൻ പൂർണ്ണനായി തന്നെ നിൽക്കുന്നു. പൂജ്യം മാത്രം ഏത് തരം ദൈവമാണ്? ആത്മീയ ലോകത്ത് ഒന്ന് പൂർണ്ണമാണ്. നിങ്ങൾ മുഴുവൻ എടുത്താൽ അത് അപ്പോഴും ഒന്നാണ്. അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പാവം മസ്തിഷ്കം, അവർ ഭൗതികമായി ചിന്തിക്കുന്നു. ഒന്ന് പൂർണ്ണമാവുകയും ഒരെണ്ണം എടുത്തു ചെയ്താൽ അത് പൂജ്യമായി മാറുന്നു. പൂജ്യം മാത്രം ഏത് തരം ദൈവമാണ്? ഉപനിഷത്ത് പറയുന്നു, പൂർണ്ണസ്യ പൂർണ്ണമാതായ പൂർണ്ണമേവാവശിഷ്യതേ, പൂർണ്ണമായതിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായത് എടുക്കുകയാണെങ്കിൽ പൂർണ്ണമായത് അവശേഷിക്കും. അതായത് ഭൗതിക തലത്തിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒന്നിൽ നിന്ന് ഒന്നെടുത്താൽ ബാക്കി എത്ര വരും? ഭൗതിക ചിന്ത പൂജ്യം വരും. അതാണ് അതാണ് ഇവിടെ പറയുന്നത്. പാവം മസ്തിഷ്കം ഭൗതികമായി ചിന്തിക്കുന്നു. ഭൗതികമായി ചിന്തിക്കുന്ന തലച്ചോറാണ് നമുക്ക്. അപ്പൊ നമ്മൾ വിചാരിക്കും ഒന്നിൽ നിന്ന് ഒന്നെടുത്താൽ പൂജ്യമല്ലേ വരിക. പക്ഷെ പൂർണ്ണസ്യ പൂർണ്ണമാതായ പൂർണ്ണമേവാവശിഷ്യതേ എന്ന് പറഞ്ഞാൽ പൂർണ്ണതയിൽ ഒന്നിൽ നിന്ന് ഒന്നെടുത്താൽ ഒന്ന് തന്നെ ആയിരിക്കും നിൽക്കുക. പക്ഷെ അത് ഭൗതിക ബുദ്ധി കൊണ്ട് നോക്കിയാൽ മനസ്സിലാകില്ല. അതാണ് ഇവിടെ പറയുന്നത്. ഒന്നിൽ നിന്ന് ഒന്നെടുത്ത് പൂജ്യമായ, പൂജ്യം എന്നൊരു ദൈവം ഉണ്ടോ? ഇല്ല. അത് പൂർണ്ണമല്ല, അത് അപൂർണമാണ്. അപ്പൊ പൂർണ്ണസ്യ പൂർണ്ണമാതായ പൂർണ്ണമേവാവശിഷ്യത എന്ന് പറഞ്ഞാൽ പൂർണ്ണമായതിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായത് എടുക്കുകയാണെങ്കിൽ പൂർണ്ണമായത് അവശേഷിക്കും. ഒന്നിൽ നിന്ന് ഒന്നെടുത്താൽ ഒന്ന് അതേപോലെ അവശേഷിക്കും. അതാണ് ഈ ഒരു ഇതിൽ പറയുന്നത്. കോടിക്കണക്കായ വിസ്തരണത്തിന് ശേഷവും കൃഷ്ണൻ തന്നെ അല്ലെ? ഭഗവാൻ എത്ര വിസ്തരണങ്ങളുണ്ട്. അപ്പൊ ആ ഭഗവാനിൽ എന്തെങ്കിലും കുറവുണ്ടോ? ഭഗവാനായി തന്നെ നിൽക്കുന്നു. പൂർണ്ണമേവാവശിഷ്യതേ, സമ്പൂർണനായ ഭഗവാൻ കൃഷ്ണൻ കോടിക്കണക്കായ വിസ്തരണത്തിന് ശേഷവും കൃഷ്ണനായി തന്നെ നിൽക്കുന്നു. ഭഗവാൻ എല്ലാം ഭക്ഷിക്കും, പക്ഷെ എല്ലാം നിങ്ങൾക്കുള്ള പ്രസാദമായി സൂക്ഷിക്കും. ഭഗവാൻ കൃഷ്ണനായി എന്തെങ്കിലും നിവേദിച്ചാൽ ഭഗവാൻ കഴിക്കും, പക്ഷെ എല്ലാം നമുക്കുള്ള പ്രസാദമായി അവശേഷിക്കുന്നു. എങ്ങനെ? പൂർണ്ണസ്യ പൂർണ്ണമാതായ പൂർണ്ണമേവാവശിഷ്യതേ. അല്ലെ? നമ്മൾ പ്രസാദം വെച്ച് കഴിഞ്ഞ് ഭഗവാൻ കഴിക്കുമ്പോൾ അതിനകത്തുനിന്ന് എന്തെങ്കിലും ഇല്ലാതാകുന്നുണ്ടോ? കുറയുന്നുണ്ടോ? ഇല്ലാതെ അതുപോലെ തന്നെ നിൽക്കുന്നു. അപ്പൊ ഭഗവാൻ നമുക്ക് പ്രസാദമായിട്ട് തരികയാണ്. ഇത് ദൈവത്തിന്റെ ശക്തിയാണ്. അവിടുന്ന് എല്ലാം ഭക്ഷിക്കും, പക്ഷെ എല്ലാം നിങ്ങൾക്കുള്ള പ്രസാദമായി സൂക്ഷിക്കും. ഇന്ദ്രിയ സംതൃപ്തി, മിഥ്യാധാരണ, പൂർണ്ണത. പ്രകൃതിയുടെ വിഭവങ്ങൾ ഉപയോഗിച്ച് ഇന്ദ്രിയ ആസ്വാദനത്തിന്റെ സമ്പൂർണ്ണ ജീവിതം സൃഷ്ടിക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. സമ്പൂർണതയുടെ മിഥ്യാപരമായ പ്രതിനിധാനത്തിന് നമ്മെ പൂർണ്ണമായി തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. അതാണ് നമ്മൾ ഇന്ദ്രിയ സംതൃപ്തിയുടെ പുറകെ പോകുന്നത് കൊണ്ടാണ് നമുക്ക് അത് പൂർണ്ണമല്ല എന്ന് തോന്നുന്നത്. പൂർണ്ണം എന്ന് പറഞ്ഞാൽ
നമ്മൾ ഒരിക്കലും ചിന്തിക്കല് നമ്മൾ ഒരിക്കലും മരിക്കാത്ത അവസ്ഥയിലേക്ക് പോകും. ഭൗതികവാദത്തിലുള്ള ചിന്ത എന്ന് പറഞ്ഞാൽ, പൂർണ്ണം എന്ന് പറഞ്ഞാൽ, ഞാൻ ആഗ്രഹിക്കുന്ന എന്തും നടക്കും, ഞാൻ എന്ത് ആഗ്രഹിച്ചാലും അത് അപ്പോൾ എനിക്ക് കിട്ടും, ആരും മരിക്കില്ല, ഞാൻ മരിക്കില്ല, ഞാൻ എന്താ നശ്വരനായിട്ട് നശിക്കാത്തവനായിട്ട് അമരനായിട്ട് നിൽക്കും. ഇതൊക്കെയാണ് ചിന്ത. പക്ഷെ അതൊക്കെ ആരാ ഇങ്ങനെ ചിന്തിക്കുന്ന? നമ്മൾ ഭാഗവതത്തിലൊക്കെ കാണും. ഈ വക ചിന്താഗതി ആർക്കുള്ളതാണ്? ഞാൻ ഒരിക്കലും മരിക്കില്ല, ഞാൻ ആഗ്രഹിക്കുന്ന എന്തും സാധിക്കണം. ഇതൊക്കെ ആരാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഭൗതികവാദികൾ. അസുരന്മാരല്ലേ? ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ, ആ ചിന്താഗതിയുള്ളവരാണ് നമ്മളെ സമൂഹത്തിൽ മൊത്തവും. എല്ലാവർക്കും അവരവർ ആഗ്രഹിക്കുന്നത് കിട്ടണം. ആർക്കും മരിക്കാൻ ആഗ്രഹിക്കുന്ന ആരുമില്ല. അപ്പോൾ അതെല്ലാം ഒരു ആസുരിക ചിന്താഗതിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ചിന്തയിൽ നിൽക്കുകയാണെങ്കിൽ, അതായത് അവരുടെ ഇന്ദ്രിയ സംതൃപ്തിയാണ്, അവരുടെ പുറകെയാണ് അവർ പോകുന്നത്. അങ്ങനെ പോയാൽ അവർക്ക് എന്താ പരിവർത്തനവും ഉണ്ടാകില്ല, അവർക്ക് ഇതിലുള്ള പൂർണ്ണത മനസ്സിലാകത്തുമില്ല. അപ്പൊ പൂർണ്ണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ചിന്തിക്കല്ലേ എല്ലാം അമരനാകും, എൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് ആഗ്രഹിക്കുന്ന എല്ലാം എനിക്ക് കിട്ടും, എനിക്ക് ഒരു ദുഃഖവും ജീവിതത്തിൽ വരില്ല. ഇതൊക്കെ ആസുരിക ചിന്താഗതിയാണ്. ഈ സൃഷ്ടി ഭഗവാൻ സൃഷ്ടിച്ചത് നമ്മളുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയല്ല, നമ്മൾ തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാനാണ്. അപ്പൊ ഇവിടെ ഒരു കളിപ്പാട്ട കാറിൽ കളിക്കുന്ന കുട്ടിയല്ലേ, അപ്പൊ ആ കുട്ടി അച്ഛനോട് പറയും, അച്ഛൻ കാർ ഓടിക്കുന്നു, എനിക്കും അച്ഛനെ പോലെ കാർ ഓടിക്കണം, എനിക്ക് ഇതുപോലെ കാർ വേണമെന്ന് പറഞ്ഞ് നിർബന്ധിക്കുമ്പോൾ അച്ഛൻ എന്ത് ചെയ്യും? കുട്ടിയെ സന്തോഷിപ്പിക്കാനായിട്ട് ഒരു കളിപ്പാട്ട കാറ് കൊടുക്കും. അതേപോലാണ് എനിക്കും കൃഷ്ണനാകണം, എനിക്കും ഭഗവാനെ പോലെ എൻജോയർ ആകണം, ഭഗവാൻ ഇത്ര ആസ്വദിക്കുന്നു, എനിക്കും ആസ്വദിക്കണം. അങ്ങനെ നിർബന്ധമായപ്പോൾ ഭഗവാൻ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി നമുക്കൊരു ലോകം തന്നതാണ് ഈ ഭൗതിക ലോകം. അപ്പൊ അതാണ് നമ്മൾ ഇന്ദ്രിയ സംതൃപ്തി എന്നുള്ള രീതിയിൽ നമ്മൾ ജീവിച്ചാൽ നമുക്ക് ഒരിക്കലും ഭഗവാന്റെ അടുത്ത് പോകാൻ പറ്റില്ല. നമുക്ക് ഭഗവാന്റെ അടുത്ത് പോകണമെങ്കിൽ എന്താണ്? ആ ഭഗവാനെ നമ്മൾ മനസ്സിലാക്കണം. നിങ്ങളുടെ ജീവിതത്തിന്റെ അപൂർണതകൾ പ്രതിഫലിപ്പിക്കുക. ഇതെന്താ കാണിച്ചിരിക്കുന്നത്? ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന ചിതയിലല്ലേ നമ്മളെ മരണം. അപ്പൊ ആ മരണം അത് സത്യമാണ്. മരണം എല്ലാവർക്കും സംഭവിക്കും. അത് അപൂർണമാക്കുന്നില്ല ഭഗവാന്റെ സൃഷ്ടിയെ. മരണം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ ഒരിക്കലും മരിക്കാതെ ഇവിടെ നിന്നുള്ള അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്ക്, അല്ലേ? ഈ ലോകമേ ഒരു പ്രശ്നമുള്ളതാണ്. കൂടാതെ നമ്മൾ മരിക്കുകയും കൂടെ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ ദുഃഖാലയത്തിൽ തന്നെ എപ്പോഴും നിൽക്കുകയാണ്. ഭഗവാൻ ഒരു ചാൻസ് തരികയാണ്. മരണം എന്ന് പറഞ്ഞാൽ ആ ശരീരത്തിൽ നിന്ന് അടുത്ത ശരീരത്തിലേക്ക് നമുക്ക് വീണ്ടും ചാൻസ് തരുന്നു. എന്നാൽ ഈ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് ഈ ലോകത്ത് ചെയ്യാൻ ഉള്ള ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തുവാണെങ്കിൽ പിന്നെ നമുക്ക് ജനിക്കേണ്ടി വരുന്നില്ല. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അതെങ്ങനെ സാധിക്കും? ഈ ഈശോപനിഷത്തിലെ ധ്യാനത്തിലൂടെ നമ്മുടെ ജീവിതം പൂർണ്ണമാക്കാൻ എങ്ങനെ നമ്മളെ സഹായിക്കും? അപ്പൊ നമ്മൾ ഈ കാണുന്ന അപൂർണതകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് മരണമുണ്ട്, നമ്മൾ വയസ്സാകുന്നു, അല്ലെ, ജന്മം, മൃത്യു, ജരാവ്യാധി, ഇതൊക്കെയുണ്ട്. അപ്പൊ എങ്ങനെ നമുക്ക് ആ പൂർണ്ണത മനസ്സിലാക്കാൻ സാധിക്കും? പൂർണ്ണത മനസ്സിലാക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാനെ അറിയണം. ഭഗവാനുമായിട്ട് കണക്ട് ചെയ്താലേ അറിയാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അപൂർണമായി നിൽക്കും. അതിന് ഉദാഹരണം പറയുന്നത് നമ്മളുടെ കയ്യിലെ ഈ വിരലില് ഒരു വിരല് ഈ കയ്യിൽ നിന്ന് വേർപെട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും? ആ വിരൽ കൊണ്ട് പ്രയോജനം ഇല്ലാതാകും. ആ വിരൽ പക്ഷെ ഈ കൈയുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴാണ് അതിന് ഉപയോഗം വരുന്നത്, ആ പൂർണ്ണമാകുന്നത്, അല്ലെ? ആ വിരലിന്റെ ഉപയോഗം പൂർണ്ണമാകുന്നത്. അതുപോലെ നമ്മൾ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യണം. ഞാൻ ആരാണ് എന്ന് മനസ്സിലാക്കി ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യണം. അത് ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതം തന്നെ പൂർണ്ണമാക്കാൻ സാധിക്കുന്നത്. ഇത്രയും കാലം നമ്മൾ കൃഷ്ണനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു വലിയ യന്ത്രം പോലെ അതിന്റെ ഭാഗമായ ഒരു ചെറിയ സ്ക്രൂ യന്ത്രത്തെ ഒരു പ്രത്യേക സ്ഥലത്ത് യോജിപ്പിച്ച് നിർത്തുക എന്നതാണ് സ്ക്രൂവിന്റെ പൂർണ്ണത. അപ്പോൾ അതിന് മൂല്യമുണ്ട്. അത് യന്ത്രത്തിന്റെ സ്പർശനത്തിന് പുറത്താണെങ്കിൽ അതിന് മൂല്യമില്ല.
അപ്പൊ പ്രഭുപാദർ ഇവിടെ ഒരു സ്ക്രൂവിന്റെ ഉദാഹരണമാണ് പറയുന്നത്. അപ്പൊ ഒരു മെഷീനകത്ത് ആ സ്ക്രൂ ഘടിപ്പിക്കുമ്പോൾ ഒരു പ്രത്യേക സ്ഥലത്ത് ആ സ്ക്രൂ വെക്കുമ്പോഴാണ് ആ സ്ക്രൂവിന്റെ ഉപയോഗം വരുന്നത്. ആ സ്ക്രൂ വെറുതെ മാറിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വാല്യൂ ഇല്ല, അതിന് മൂല്യമില്ലാതിരിക്കുന്നു. അതിനാൽ നമ്മൾ കൃഷ്ണനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാലത്തോളം നമ്മൾ സമ്പൂർണ്ണ ഘടകങ്ങളാണ്, അല്ലെങ്കിൽ ഉപയോഗശൂന്യമാണ്. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടാലേ നമ്മൾ പൂർണ്ണങ്ങളാകുകയുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ അപൂർണമാണ്. ഇനി അടുത്തത് ഭക്തി സേവനം. സാമൂഹികമോ രാഷ്ട്രീയമോ സാമുദായികമോ അന്തർദേശീയമോ ഗ്രഹാന്തരമോ ആകട്ടെ, ഈ ലോകത്തിലെ എല്ലാ സേവനങ്ങളും സമ്പൂർണതയുമായി പൊരുത്തപ്പെടുന്നതുവരെ അപൂർണമായി തുടരും. നമ്മൾ ബാക്കി എന്ത് സേവ ചെയ്താലും, സാമൂഹിക സേവനം ചെയ്യുകയോ, നമ്മൾ രാജ്യത്തിന് സേവ ചെയ്യുന്നു, സമൂഹത്തിന് ചെയ്യുന്നു, എൻ്റെ കുടുംബത്തിന് ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളോ അന്തർദേശീയമായിട്ട് സേവ ചെയ്യുന്നു, അല്ലെ ഈ ഗ്രഹത്തിൽ നിന്ന് അപ്പുറത്തെ ഗ്രഹത്ത് പോയി സേവ ചെയ്യുന്നു, ഇതെല്ലാം അപൂർണമാണ്. എപ്പോഴേ അത് പൂർണ്ണമാകത്തോളൂ? ആ പൂർണ്ണമായിട്ടുള്ള ഭഗവാനെ നമ്മൾ സേവിക്കാതെ വേറെ എന്ത് ചെയ്താലും അതെല്ലാം അപൂർണമായി തന്നെ നിൽക്കും. അതാണ് പ്രഭുപാദർ ഇവിടെ പറയുന്നത്. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാം, ഇവിടെ ഈശോപനിഷത്തിലെ ഒരു ശ്ലോകത്തിലും കൃഷ്ണ എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല. കാരണം ഈ പുസ്തകം, ഈ ഈശോപനിഷത്ത് എന്ന് പറയുന്ന ജ്ഞാനികൾക്ക് വേണ്ടിയുള്ളതാണ് ഉപനിഷത്ത്. ഇത് ഏതാ? ശ്രുതിയാണോ സ്മൃതിയാണോ ഉപനിഷത്ത്? ഇന്നലെ നമ്മൾ കണ്ടില്ലേ, ശ്രുതി സ്മൃതി. ശ്രുതിശാസ്ത്രമാണ്. അപ്പൊ ശ്രുതി എന്ന് പറയുന്ന ഈ വേദങ്ങള്, ഉപനിഷത്തുകള്, ഇതെല്ലാം ജ്ഞാനികൾക്ക് വേണ്ടിയാണ്. അപ്പൊ ശ്രീല പ്രഭുപാദർ അവരുടെ ടെറിട്ടറിയിൽ കയറി അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെ പോയിട്ട് ഒരു പേടിയുമില്ലാതെ അവിടെ ചെന്ന് അവർക്ക് ഇവിടെ അവര് പറയും, ഇവിടെ എങ്ങും ഇത് പറഞ്ഞിട്ടില്ലല്ലോ, കൃഷ്ണന്റെ പേരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഇവിടെ ഭഗവാൻ എന്താണ് പൂർണ്ണന്നേ പറഞ്ഞോളൂ, സച്ചിദാനന്ദ വിഗ്രഹം എന്നൊരു വാക്ക് ഈ ശ്ലോകത്തിൽ ഇല്ലല്ലോ എന്നൊക്കെ പറയും. പക്ഷെ പ്രഭുപാദരാർ ഓരോ വാക്കും എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് അവരെ അറ്റാക്ക് ചെയ്യാണ്. അവരുടെ ആ ഏരിയയിൽ പോയിട്ടാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെ ഓരോ ശ്ലോകത്തിലൂടെയും ഈ ഓരോ ശ്ലോകവും പരമപുരുഷനായ കൃഷ്ണനെ കുറിച്ചാണ് പറയുന്നത് എന്ന് വ്യക്തമാക്കി തരികയാണ്. അപ്പൊ അതൊരു പ്രീച്ച് ചെയ്യാനുള്ള രീതിയിലാണ് ശ്രീല പ്രഭുപാദർ ഈ പുസ്തകം വേണമെന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ ഈ മായാവാദികള് കൂടുതലും ശ്രുതി ശാസ്ത്രത്തിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. സ്മൃതിക്ക് സ്മൃതിയിൽ ഏതൊക്കെയാ വരുന്നത്? സ്മൃതി ശാസ്ത്രത്തില് പുരാണങ്ങൾ വരുന്നുണ്ട്, അല്ലെ? നമ്മളെ ശ്രീമദ് ഭാഗവതം സ്മൃതിയിൽ വരുന്നുണ്ട്, മഹാഭാരതം, ഇതിഹാസങ്ങളൊക്കെ അതിൽ വരുന്നുണ്ടല്ലേ. പക്ഷെ ഈ മായാവാദികൾ അതിന് പ്രാധാന്യം കൊടുക്കില്ല. അവര് ശ്രുതിയിലാണ്, അതായത് ഈ വേദങ്ങളാണ്, ഉപനിഷത്തുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുക. പക്ഷെ നമ്മൾ വൈഷ്ണവ എന്ന് പറഞ്ഞാൽ രണ്ടിനും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. സ്മൃതി എന്ന് പറയുമ്പോൾ ഈ അതിൽ ശ്ലോകങ്ങളെക്കാളും അതിലുള്ള സത്ത മനസ്സിലാക്കി ജീവിതത്തിൽ അതെങ്ങനെ പ്രാവർത്തികമാക്കും, അങ്ങനെ ഓരോ ലെസൺസ് ആണ് എടുക്കുന്നത്. അപ്പൊ ഭഗവത്ഗീത എന്ന് പറയുന്നത് ശ്രുതിയാണോ സ്മൃതിയാണോ? സ്മൃതിയിലാണ് വരുന്നത്, സ്മൃതിയിലാണ്. അപ്പൊ ഭഗവത്ഗീതയിലുള്ള സന്ദേശം എടുത്ത് അത് ജീവിതത്തിൽ അപ്ലൈ ചെയ്യാനാണ് വൈഷ്ണവ സിദ്ധാന്തം നമ്മളെ ഫോളോ ചെയ്യുന്നത്. അവിടെ സ്മൃതിക്കും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, ശ്രുതിക്കും പ്രാധാന്യം, രണ്ടും നമ്മൾ എടുക്കുന്നുണ്ട്. പക്ഷേ മായാവാദികൾ ശ്രുതി മാത്രമേ എടുക്കൂ. അപ്പൊ ശ്രുതി ശാസ്ത്രം എടുക്കുമ്പോൾ അവിടെ നമ്മൾ പേഴ്സണൽ ആപ്ലിക്കേഷൻ വരുന്നില്ല. അതൊരു ലോ ബുക്ക് പോലെയാണ്. ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന കാര്യം ചെയ്താൽ ഇത് കിട്ടും. അപ്പൊ പല വേദങ്ങളിലും ഭൗതിക കാര്യങ്ങൾ, ഇപ്പൊ വർണ്ണാശ്രമം അനുസരിച്ച് ചെയ്യാനുള്ള കാര്യങ്ങൾ അങ്ങനെ മാത്രമേ എടുക്കുന്നുള്ളൂ. കൂടാതെ ശ്ലോകങ്ങളൊക്കെ കറക്റ്റായിട്ട് ഉച്ചരിക്കുക, നല്ല മീറ്ററിൽ, ഏത് മീറ്ററിലാണ് അത് ശ്ലോകം ചൊല്ലുന്നത്, ആ ശ്ലോകങ്ങൾ അതേപോലെ ചൊല്ലുമ്പോഴേ അവർ ശുദ്ധീകരിക്കപ്പെടുന്നത്.
പക്ഷെ നമ്മൾ സ്മൃതി ശാസ്ത്രം എന്ന് പറഞ്ഞാൽ അതിൽ പറയുന്ന പാഠങ്ങൾ കൈക്കൊണ്ട് ആ പാഠം അനുസരിച്ച് നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണ്. ഈ ശ്ലോകങ്ങൾ ചൊല്ലുന്നതിലും അത്ര പ്രാധാന്യം കൊടുക്കണില്ല, അല്ലെ? ആചാര്യന്മാര് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ആ നിർദ്ദേശങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതിന്റെ ഉച്ചാരണത്തെക്കാൾ പ്രാധാന്യം കൊടുക്കുന്നത് ആ ശ്ലോകത്തിൽ പറയുന്ന സത്ത എന്താണെന്നും ആ സത്ത ഞാൻ എങ്ങനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കും എന്നതിന് പ്രാധാന്യം കൊടുക്കുന്നതാണ് സ്മൃതി ശാസ്ത്രം. അപ്പൊ ഹരേ കൃഷ്ണ അതാണ് മാതാജി. മാതാജി. മനുസ്മൃതി പറഞ്ഞപ്പോ അത് എന്താണ് മതി? നമ്മളിങ്ങനെ കേട്ടിട്ടില്ലേ മനുസ്മൃതി പറഞ്ഞ അതിലിങ്ങനെ ജീവിക്കേണ്ട ലോസിനെ കുറിച്ചൊക്കെ, നിയമങ്ങളെ കുറിച്ച് പറയുന്നത്. അത് സ്മൃതിയിൽ അങ്ങനെ വരുന്നത് എന്താണ് മാതാജി? നമ്മള് ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, ശ്രുതിയും സ്മൃതിയും പറഞ്ഞിരുന്നു. അപ്പൊ ശ്രുതിയിൽ എന്തൊക്കെ വരും, സ്മൃതി മാതാജി ഒന്ന് യൂട്യൂബിലൊന്ന് നോക്കിയാൽ മതി കേട്ടോ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പോ ഇത്രയാണ് നമ്മൾ സ്ലൈഡിലുള്ളത്. ബുക്കിലുള്ളത് നമ്മൾ ഒരുവിധം എല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വായിക്കണമെന്നുണ്ടെങ്കിൽ ആകെ 4 പാരഗ്രാഫേ ഉള്ളൂ. ആരെങ്കിലും ഒന്ന് വായിക്കാമോ? പരിപൂർണ സത്തയ്ക്ക് 12ാമത്തെ പേജിൽ 2ാമത്തെ പാരഗ്രാഫ്. വായിക്കട്ടെ മാതാജി? വായിച്ചോളൂ. പരിപൂർണ സത്തയ്ക്ക് പരമപുരുഷന് അനന്ത ശക്തികളുണ്ട്. അവയൊക്കെയും തന്നെ അവിടുത്തെ പോലെ തന്നെ പൂർണ്ണങ്ങളുമാണ്. അത്തരത്തിൽ ഈ പ്രതിഭാസിക ലോകം സ്വയം സമ്പൂർണമാണ്. ഈ പ്രപഞ്ചത്തിന്റെ സംരക്ഷണത്തിനും നിലനിൽപ്പിനും വേണ്ടിയുള്ള സകലതും ഉൽപ്പാദിപ്പിക്കപ്പെടാൻ 24 മൂലകങ്ങളുടെ ആവിർഭാവം കൊണ്ട് ഈ ഭൗതിക പ്രപഞ്ചം സുസജ്ജമാണ്. പ്രപഞ്ചത്തിലെ മറ്റൊരു ഏകകവും നിലനിൽപ്പിനു വേണ്ടി അധികം ശ്രമം നടത്തേണ്ടതില്ല. പ്രപഞ്ചം സ്വന്തം സമയരേഖയുടെ അടിസ്ഥാനത്തിൽ വർത്തിക്കുന്നു. ഇത് പൂർണ്ണസത്തയുടെ ശക്തിവിശേഷം കൊണ്ടാണ് നിശ്ചിതമായിരിക്കുന്നത്. ആ സമയം പൂർത്തിയായി കഴിയുന്നതോടെ പൂർണ്ണസത്തയുടെ ക്രമീകരണ പ്രകാരം ഈ താൽക്കാലിക പ്രതിഭാസിക ആവിഷ്കാരങ്ങളെല്ലാം സംഭരിക്കപ്പെടുന്നു. ഹരേ കൃഷ്ണ. അടുത്ത പാരഗ്രാഫ് വേറെ ആരെങ്കിലും ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. പരിപൂർണ സത്തയെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി സൂക്ഷ്മങ്ങളായ പൂർണാംശങ്ങൾക്ക് അഥവാ ജീവസത്തകൾക്ക് എല്ലാ സൗകര്യങ്ങളും നൽകപ്പെട്ടിട്ടുണ്ട്. പൂർണ്ണ സത്തയെ പറ്റിയുള്ള അജ്ഞതയാണ് എല്ലാതരം അപൂർണതാ ബോധത്തിനും കാരണം. മനുഷ്യ ജന്മം എന്നത് ജീവസത്തയുടെ പൂർണ്ണ ബോധത്തിലുള്ള ആവിഷ്കാരമാണ്. ജനന മരണ ചക്രത്തിൽ 84 ലക്ഷം ജീവയോനികൾ പിന്നിട്ടതിന് ശേഷമാണ് മനുഷ്യജന്മം ലഭിക്കുന്നത്. പൂർണ്ണബോധത്തിൽ അനുഗ്രഹീതമായ ഈ മനുഷ്യജന്മത്തിൽ ജീവസത്ത തന്റെ പൂർണ്ണത അഥവാ പരിപൂർണ സത്തയുമായുള്ള തന്റെ ശാശ്വത ബന്ധം സാക്ഷാത്കരിക്കാത്ത പക്ഷം അവൻ പരിപൂർണതയെ സാക്ഷാത്കരിക്കാനുള്ള തന്റെ അവസരം നഷ്ടപ്പെടുത്തുകയാണ്. തൽഫലമായി ഭൗതിക പ്രകൃതിയുടെ നിയമം അനുസരിച്ച് വീണ്ടും ജനന മരണ ചക്രത്തിൽ പെട്ടുഴലുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതെല്ലാം നമ്മൾ പറഞ്ഞതാണ് അല്ലേ? അപ്പം മനുഷ്യജന്മം പൂർണ്ണ ബോധത്തിൽ വരുന്നത് മനുഷ്യജന്മമാണ്. അപ്പൊ അത്രയും അപൂർവമായി കിട്ടുന്ന മനുഷ്യജന്മത്തിൽ നമ്മൾ ആ പരിപൂർണ സത്തയെക്കുറിച്ച് മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് വേസ്റ്റ് ചെയ്യാണ്. ആ ജന്മം 84 ലക്ഷം യോനികളിൽ കൂടെ കടന്നാണ് അവസാനം മനുഷ്യജന്മം കിട്ടുക. അപ്പൊ നമ്മളത് നഷ്ടപ്പെടുത്തുന്നു. അപ്പം താൽക്കാലികമായി ഭൗതിക പ്രകൃതി നിയമം അനുസരിച്ച് നമ്മൾ വീണ്ടും ആ ചക്രത്തിൽ പെടുന്നു. ഇനി അടുത്ത പാരഗ്രാഫ്. ഹരേ കൃഷ്ണ. നമ്മുടെ നിലനിൽപ്പിനു വേണ്ടി പ്രകൃതിയിൽ എല്ലാവിധ ക്രമീകരണങ്ങളും ഉണ്ടെന്ന് അറിയാത്തത് കാരണം നാം ഇന്ദ്രിയ സുഖാസ്വാദനത്തിന്റെ പരിപൂർണതയെന്ന് വിളിക്കപ്പെടുന്ന ജീവിതത്തിനു വേണ്ടി പ്രകൃതിയിലെ വിഭവങ്ങളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കരുത്. പൂർണ്ണസത്തയുമായി ബന്ധപ്പെടാതെ സ്വതന്ത്രനായി ജീവസത്തയ്ക്ക് ആസ്വദിക്കാൻ കഴിയാത്തതിനാൽ ഇന്ദ്രിയാസ്വാദനമാകുന്ന ആ ജീവിതം മായയാണ്. ശരീരത്തിന്റെ ഭാഗമായ കരങ്ങൾ ശരീരത്തോട് ചേർന്നിരിക്കുമ്പോൾ മാത്രമാണ് ഒരു പൂർണ്ണ ഏകകമായി വർത്തിക്കുന്നത്. കൈ ശരീരത്തിൽ നിന്ന് വേർപെടുത്തിയാൽ കൈ പോലെ തോന്നപ്പെടുമെന്നല്ലാതെ യഥാർത്ഥത്തിൽ ഒരു കൈക്കുണ്ടായിരിക്കേണ്ട ശക്തി അതിനുണ്ടാവുകയില്ല. അതുപോലെ ജീവസത്ത പൂർണ്ണസത്തയുടെ ഭാഗവും
അംശവുമാണ്. അതിനെ പൂർണ്ണസത്തയിൽ നിന്ന് വേർപെടുത്തിയാൽ മായാ പ്രാതിനിധ്യം കൊണ്ടുള്ള പൂർണ്ണതയാൽ ജീവസത്തയ്ക്ക് പൂർണ്ണ സംതൃപ്തി ലഭ്യമാക്കാനാവില്ല. ഹരേ കൃഷ്ണ മാതാജി. അതാണ് നമ്മള് ഭഗവാനുമായിട്ട് വേർപെട്ടിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ആ പൂർണ്ണത ഇല്ലാത്തത്. വേർപെട്ടിരുന്നാൽ മായാ പ്രാതിനിധ്യമാണ്, മായയിൽ പെട്ട് കിടക്കും അല്ലെ. അതുകൊണ്ട് സംതൃപ്തി ലഭിക്കില്ല. പക്ഷെ നമ്മൾ ഭഗവാനുമായി ബന്ധപ്പെട്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ആനന്ദമായിരിക്കും അല്ലെ. സച്ചിദാനന്ദം, നമ്മൾ ആത്മാവാണെന്ന് സാക്ഷാത്കരിക്കുകയും ഭഗവാനുമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുകയും ചെയ്താൽ പിന്നെ ഇതൊന്നും ആ ജീവാത്മാവിനെ അലട്ടില്ല. ഈ ഭൗതിക ലോകത്ത് നടക്കുന്ന ഒരു കാര്യവും അലട്ടില്ല. അവർ ആനന്ദത്തിൽ, ശാശ്വതമായിട്ടുള്ള ബന്ധത്തിലെത്തി. ഇനി എന്താണ്, അതിനെ നശിപ്പിക്കാൻ ആർക്കും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാനുമായിട്ടുള്ള ബന്ധത്തില് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അവിടെയാണ് നമുക്ക് പൂർണ്ണത വരിക. അല്ലാന്നുണ്ടെങ്കിൽ ആ ബന്ധത്തിൽ പെടാത്തിടത്തോളം കാലം നമ്മൾ എങ്ങനെയാണ് ഈ ശരീരത്തില് കണക്ട് ചെയ്യാത്ത കൈ പോലെയാണ് അല്ലെ. നമ്മളുടെ സിറ്റുവേഷൻ എങ്ങനെയാണ് ഇപ്പൊ? നമ്മളെല്ലാം ബന്ധത്തിൽ പെട്ടോ അതോ വേർപെട്ടിരിക്കുകയാണ്? ആ കണക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ് അല്ലേ നമ്മള്. ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ഭക്തിയുത സേവനം ചെയ്ത് ശാശ്വതമായിട്ടുള്ള, നേരത്തെ നമുക്ക് ശാശ്വതമായിട്ട് ഓൾറെഡി ബന്ധം ഉണ്ടായിരുന്നു, നമ്മൾ അത് വേർപെട്ട് ഇവിടെ വന്നതാണ്. അങ്ങനെയാണ് ഉപയോഗശൂന്യമായിട്ട് നമ്മളിവിടെ കിടന്നത്. പക്ഷെ ഇപ്പൊ നമുക്ക് അത് മനസ്സിലായി. ഈ മനുഷ്യജന്മം നമ്മൾ കറക്റ്റായിട്ട് ഉപയോഗിച്ചു. പല ജന്മങ്ങളെടുത്തായിരിക്കും ഈ ഒരു സുകൃതിയിൽ നമ്മൾ എത്തിയതല്ലേ. അജ്ഞാത സുകൃതി കിട്ടി, പല ജന്മങ്ങൾ എടുത്തു. ആ ഗുരുവിന്റെയും കൃഷ്ണന്റെയും കൃപ കൊണ്ട്, ഭക്തിയിലതാ ബീജത്ത് കിട്ടിയത് കൊണ്ട് നമ്മൾ ഭക്തി ചെയ്ത് ആ ഭഗവാനുമായിട്ടുള്ള ശാശ്വത ബന്ധത്തെ പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ് നമ്മൾ. അപ്പൊ അത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ, അത് ഞാനും ഭഗവാനും തമ്മിൽ ഏത് ബന്ധമാണ്, ഏത് രസത്തിലാണ് ഭഗവാനുമായിട്ടുള്ള സേവ ഞാൻ അവിടെ ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാകും. അത് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ പൂർണ്ണതയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. അതാണ്. അല്ലാതെ നിൽക്കുക എന്ന് പറഞ്ഞാല്, പ്രഭുപാദർ ഇവിടെ ഈ പുസ്തകത്തിൽ തന്ന ഉദാഹരണം എന്ന് പറഞ്ഞാൽ കൈ ശരീരത്തിൽ നിന്ന് വേർപെട്ടിരിക്കുന്നത്. പിന്നെ വേറൊരു ലെക്ചറിൽ തന്ന ഒരു ഉദാഹരണം എന്തായിരുന്നു, ഒരു യന്ത്രത്തിലുള്ള സ്ക്രൂ. ആ സ്ക്രൂ യന്ത്രമായിട്ട് കണക്ട് ചെയ്യുമ്പോഴാണ് അതിന് ഉപയോഗം വരുന്നത്. അത് വേർപെട്ടിരുന്നാൽ ആ സ്ക്രൂവിന് മൂല്യമില്ല എന്ന് പറയുന്ന പോലെ നമ്മൾ എല്ലാ ജീവാത്മാവും ഭഗവാനുമായിട്ട് ബന്ധിക്കപ്പെടുമ്പോൾ നമ്മൾ പൂർണ്ണതയിൽ എത്തുന്നു. ഇനി ലാസ്റ്റ് പാരഗ്രാഫ്. ഇതുവരെ വായിക്കാത്തവരാരെങ്കിലും ഒന്ന് വായിച്ചോ. ആരാണ്? ഉദയമാതാജി. വായിച്ചോ. മനുഷ്യജന്മത്തിന്റെ പൂർണ്ണത സാക്ഷാത്കരിക്കാൻ കഴിയുന്നത് പൂർണ്ണ സത്തയുടെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ മാത്രമാണ്. സാമൂഹ്യമോ രാഷ്ട്രീയമോ വർഗീയമോ അന്തർദേശീയമോ ആയ ഈ ലോകത്തുള്ള എല്ലാ സേവനങ്ങളും പൂർണ്ണ സത്തയുമായി പൊരുത്തപ്പെടാത്ത കാലത്തോളം അപൂർണമായി തന്നെ നിൽക്കും. എല്ലാം പൂർണ്ണ സത്തയുമായി ബന്ധപ്പെടുത്തി ചെയ്തു കഴിഞ്ഞാൽ ചേർന്ന് നിൽക്കുന്ന അംശങ്ങളും സ്വയം പൂർണ്ണങ്ങളായി തീരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പം ഭക്തിയുത സേവനം അല്ലെ, ആ പൂർണ്ണ സത്തയുടെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ മാത്രമാണ് നമുക്ക് ആ പൂർണ്ണത സാക്ഷാത്കരിക്കാൻ കഴിയുന്നത്. അപ്പൊ നമ്മൾ അതാണ് ചെയ്യുന്നത്. ഭഗവാന്റെ സേവനം ചെയ്യുമ്പോൾ മനുഷ്യജന്മത്തിന്റെ പൂർണ്ണതയിലേക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും. അല്ലാതെ നമ്മൾ ചെയ്യുന്ന ബാക്കിയുള്ള സേവനം, സാമൂഹ്യ സേവനം, രാഷ്ട്രീയം, വർഗീയം, അതൊക്കെ എന്താണ്, അത് പൂർണ്ണ സത്തയുമായിട്ട് പെടാത്ത സേവനങ്ങളാണെങ്കിൽ അത് ചെയ്തിട്ട് പ്രയോജനമില്ല. നമ്മൾ അപൂർണമായി തന്നെ നിൽക്കും. എല്ലാം പൂർണ്ണനുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്തു കഴിഞ്ഞാൽ ചേർന്ന് നിൽക്കുന്ന അംശങ്ങളും സ്വയം പൂർണ്ണങ്ങളായി തീരുന്നു. ഹരേ കൃഷ്ണ. ഇതാണ് നമ്മളുടെ ധ്യാന മന്ത്രം. അപ്പൊ അടുത്ത ദിവസം നമ്മൾ 1ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കും. ക്ലോസ്ഡ് ബുക്ക് ക്വസ്റ്റ്യൻസ് എനിക്ക് ഇതുവരെ കിട്ടിയില്ല, അതുകൊണ്ടാണ് അയക്കാത്തത്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ പോസ്റ്റ് ചെയ്യാം. അപ്പൊ ഇവിടെ നമുക്ക് പഠിക്കാനുള്ള ആദ്യത്തെ 2 ധ്യാന മന്ത്രവും മന്ത്രം 1 നമുക്ക് കാണാതെ പഠിക്കാനുള്ള മന്ത്രം.
ഒരെണ്ണം പഠിച്ചാൽ മതി മാതാജി. രണ്ടെണ്ണം ധ്യാനമന്ത്രവും മന്ത്രവും ഒന്നും. ശവാസനം. ഈശാവാസ്. മാതാജി, നമുക്ക് അടുത്ത ഇനി നമ്മൾ ഈ മംഗളാരതി സേവ എന്നായിരിക്കും വരുന്നേ? അത് എല്ലാ അടുത്ത ലാംഗ്വേജ് അതൊരു റൊട്ടേഷൻ കഴിഞ്ഞായിരിക്കും വരിക മാതാജി. ആ ഓർഡർ എനിക്കറിയില്ല. ഇനി തമിഴ്, തെലുങ്ക്, കന്നഡ, തുളു, ഗുജറാത്തി, ഹിന്ദി, ഇംഗ്ലീഷ് അങ്ങനെ കുറെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് വീണ്ടും മലയാളം വരും. അപ്പം മാതാജി, നമുക്ക് ഇതില് നമുക്ക് എന്തുവാ പത്തപരാധം അത് ഇംഗ്ലീഷിലേ വായിക്കാവൂന്ന് മാതാജി പറഞ്ഞു. പക്ഷെ അവിടെ വേറെ ലാംഗ്വേജ് ഉപയോഗിക്കണുണ്ടല്ലോ. ഹിന്ദി ഉപയോഗിക്കാറുണ്ട്, വേറെ ഹിന്ദി വായിക്കാറുണ്ട്, ഹിന്ദി ഇംഗ്ലീഷും. ഹിന്ദി ഉപയോഗിക്കാറുണ്ട്. ഹിന്ദി ഇംഗ്ലീഷേ ഉപയോഗിക്കാറുള്ളൂ. കാരണം ഹിന്ദി മിക്കവർക്കും ഹിന്ദി അറിയാം. നോർത്ത് ഇന്ത്യൻസിന് എല്ലാവർക്കും ഹിന്ദി അറിയാം. അപ്പം പക്ഷെ മലയാളം നമുക്ക് മലയാളികൾക്ക് മാത്രമല്ലേ അറിയൂ. അതുകൊണ്ട് ഇംഗ്ലീഷ് എല്ലാവർക്കും അറിയാം. കോമൺ ആണ്. അതുകൊണ്ടാണ് ആ 2 ലാംഗ്വേജ് അലോ ചെയ്തത് കേട്ടോ. ഹരേ കൃഷ്ണ. രേഷ്മ മാതാജി അറ്റൻഡൻസ് ലിങ്ക് ഇട്ടുതരുമോ? നെറ്റ് ഉണ്ടായിരുന്നില്ല ഫസ്റ്റ് തുടങ്ങുമ്പോ. ശരി മാതാജി. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ പറയാട്ടോ. എന്തെങ്കിലും ചോദിക്കാനോ ആഡ് ചെയ്യാനോ. മാതാജി, വേറൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. നമ്മളിപ്പോ മൃഗത്തിന്റെ ഒരു ഇത് പറഞ്ഞല്ലോ, മൃഗങ്ങളെ കൊല്ലാൻ കൊണ്ട് നിർത്തിയിരിക്കുന്നു, ഒരിടത്ത് കൊല്ലുന്നു, ഒരിടത്ത് തീറ്റി കൊടുക്കുന്നു. അപ്പൊ ഞാൻ കേട്ടിട്ടുണ്ട് മൃഗങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. ആ സമയത്ത് ഇവരെ ഇങ്ങനെ ആ പേടി കൊണ്ട് അവരുടെ ശരീരത്തില് അതിനനുസരിച്ചിട്ടുള്ള ഇത് എൻസൈമുകൾ ഉണ്ടാവുകയും അത് ആ ബോഡി മരണസമയത്ത് അതിന്റെ ആ ശരീരം നമ്മൾ ഭക്ഷിക്കുന്നതോട് അത് വിഷമായി മാറുകയും അത് നമ്മളെ ശരീരം നമ്മൾ കഴിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ അത് ബാഡ് എഫക്ട് ചെയ്യും എന്നും പറഞ്ഞ് കേട്ടിട്ടുണ്ട് മാതാജി. അതെ അതെ, അത് അതിന്റെ തലയുടെ അടുത്ത് കത്തിയും കൊണ്ട് ഇങ്ങനെ ചേർത്ത് വെച്ച് പിടിക്കുമ്പോഴാണ് അതിനത് മനസ്സിലാകുന്നത്. അല്ല തൊട്ടടുത്ത് അതിന് ഇല കൊടുത്ത് നിർത്തുമ്പോൾ അതിന്റെ ഫുൾ കോൺസെൻട്രേഷൻ അതിന്റെ ഭക്ഷണത്തിനോടായിരിക്കും. അതിനത് അതാണ് പറഞ്ഞത്. ഇപ്പൊ ഒരു കൂട്ടം നമ്മളും കണ്ടിട്ടില്ലേ, പല അറവുശാലയിലും അടുത്തൊരു ആട് വന്നിന്ന് അവിടുന്ന് ഇലയൊക്കെ കഴിച്ച് ഇങ്ങനെ ചവച്ചുകൊണ്ടിരിക്കും. തൊട്ടടുത്ത് വേറൊരു ആടിനെ വെട്ടിക്കൊണ്ട് അത് കെട്ടി തൂക്കി ഇരിക്കുകയായിരിക്കും. അപ്പൊ അതിന്റെ അവബോധത്തിന് അതറിയില്ല. പക്ഷെ അതിനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോയി അതിനെ വെട്ടാൻ അങ്ങനെ ചെയ്യുമ്പോൾ അതിനെ ഉപദ്രവിക്കുമ്പോൾ അതിന് മനസ്സിലാവും. അപ്പോഴാണ് ഇതിന്റെ ശരീരത്തിൽ ഈ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നതെന്ന് പറയും. സ്ലോട്ടർ ഹൗസിൽ ചെല്ലുമ്പോൾ മനസ്സിലാകും. എന്തോ പ്രഭു? സ്ലോട്ടർ ഹൗസില്ലേ, സ്ലോട്ടർ ഹൗസ്. സ്ലോട്ടർ ഹൗസിൽ ചെല്ലുമ്പോൾ ഈ മാതാജി പറഞ്ഞ വളരെ കൃത്യമായിട്ട് ഞങ്ങൾക്ക് അവിടെ ഞാൻ വർക്ക് ചെയ്ത സമയത്ത് അവിടെ ഈ സ്ലോട്ടർ ഹൗസ് ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ എന്തെങ്കിലും കറണ്ടൊക്കെ പോയാലും എന്തൊക്കെ അവിടെ ചെല്ലും. അപ്പൊ ഈ ഒരു സൈഡിൽ ഇങ്ങനെ നെറ്റി പുല്ലൊക്കെ കൊടുക്കുന്നുണ്ടാവും. അത് നേരെ പിടിച്ച് ഇപ്പുറത്തെ റൂമിൽ കൊണ്ടുപോയിട്ടാണ് ഇത് അവർ വെട്ടിക്കൊണ്ടിരിക്കുന്നത് ചെയ്യുന്നതല്ലേ. അതാണ്. നമുക്ക് ഇനി അടുത്തത് മന്ത്രം 1. ശരിക്കും നമ്മളെ സിലബസ് അനുസരിച്ച് നാളെ മന്ത്രം 1, 2, 3 3 തീർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം, പറ്റുന്ന പോലെ ചെയ്യാം. മാതാജി 3 കൂടെ എടുക്കുമ്പോൾ നമുക്കൊന്നും അറിയാൻ വയ്യാതാവും. കുറച്ച് വരട്ടാണ്. അപ്പൊ നമുക്ക് പറ്റുന്ന ചിലപ്പോ 2 വെച്ച് എടുക്കാൻ പറ്റുമായിരിക്കും. നോക്കാം, നമുക്ക് എങ്ങനെ പോകുന്നു നോക്കിയിട്ട് എടുക്കാം കേട്ടോ. അതെ. അപ്പോ യൂട്യൂബിന്റെ ലിങ്ക് ഇന്ന് തന്നെ പ്ലേലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്തിട്ടേക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഈ മാസം നമ്മളുടെ കോഴ്സ് തീരുകയാണ് കേട്ടോ. ഈ മാസം ഈശോപനിഷത്ത് കഴിഞ്ഞ് എക്സാം. പിന്നെ എന്തെങ്കിലും ഉണ്ടോ മാതാജി? ഈ എക്സാം കഴിഞ്ഞ പിന്നെ എന്തെങ്കിലും വേറെ വേറെ ഇതിലൊക്കെ അവർ ഈ ക്ലാസ് ഒക്കെ എടുക്കേണ്ടി വരും അങ്ങനെ എന്തൊക്കെയോ പറയാനായിട്ടിട്ടുണ്ട്. ഇവിടെ തന്നെ നിൽക്കുന്നവർക്ക് അങ്ങനെയുണ്ട്. ഇപ്പൊ വേറെ ടെമ്പിളിൽ സേവ ചെയ്യുന്നതല്ലേ, അപ്പം അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. അങ്ങനെയല്ല മാതാജി, ഇപ്പൊ ഓൺലൈൻ തന്നെ ഈ ഭക്തിശാസ്ത്രി